ഒരാളും കൂടി ചൊല്ലാം. അഹം എന്റെ കേട്ടെ മാധവരി. ഞാൻ ചൊല്ലിക്കോട്ടെ? ചൊല്ലിക്കോളൂ. അഹം സർവസ്യ പ്രഭവോ മത്ത സർവപ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ഭൂതാപാപസമന്വിതാഃ മच्चित्तं മദ്ഗതപ്രാണാ ബോധയന്തഃ പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തീചാരമന്ദിരാ തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തി തേ തേഷാനുകമ്പാർത്ത മഹത്മജ്ഞാനമജം തമഃ നാശയമ്യാത്മമാവസ്തു ജ്ഞാനദീപേന വസ്വതാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഇന്ന് അധ്യായം 17 ശ്രദ്ധാ വിഭാഗങ്ങൾ. നമ്മള് രണ്ടാമത്തെ ലെവലിൽ ലെവൽ 2ന്റെ ക്ലാസ് തുടങ്ങി 17ാമത്തെ അധ്യായത്തിൽ വന്ന് നിൽക്കാണ്. തുടങ്ങുമ്പോൾ നമ്മൾ വിചാരിച്ചിരുന്നല്ലോ ഒരു മാസം എത്ര ദിവസം ക്ലാസ് എന്ന് വെക്കുമ്പോൾ ഒരു മാസമാണ്, ചിലപ്പോ 36 ദിവസം പോകുന്ന പറഞ്ഞപ്പോ അയ്യോ എത്രയും ദിവസം എന്ന് വിചാരിച്ചു. ഇപ്പൊ ലാസ്റ്റ് ക്ലാസ് കഴിയാണ് നമ്മളുടെ. ഇനി ഇന്നും 2 ദിവസം കൂടി ഉണ്ടാവുള്ളൂ. 18ാമത്തെ അധ്യായം ചിലപ്പോ 2 ദിവസം എടുക്കും, അല്ലെ 3 ദിവസം എടുക്കും. അപ്പൊ നമ്മളെ ലെവൽ 2 കംപ്ലീറ്റ് ആവാണ്. ഭഗവത്ഗീതയുടെ 700 ശ്ലോകങ്ങളും നമ്മൾ ഒരു വട്ടം വായിച്ചു എന്ന് പറയാം. നമുക്ക് പഠിച്ചു എന്ന് പറയാൻ പറ്റില്ല മുഴുവനായിട്ട്, എന്നാലും നമുക്കൊരു പരിചയം വന്നിട്ടുണ്ടാവും എല്ലാവർക്കും ഇപ്പൊ അല്ലെ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 17ാമത്തെ അധ്യായമാണ് ശ്രദ്ധാ വിഭാഗങ്ങൾ. അധ്യായം 17 ശ്രദ്ധാ വിഭാഗങ്ങൾ. ശ്രദ്ധ എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? ശ്രദ്ധ വിശ്വാസം. വിശ്വാസം. ശ്രദ്ധ എന്ന് വെച്ചാല് വിശ്വാസം എന്നാണ് അർത്ഥാക്കുന്നത്. അപ്പൊ ശ്രദ്ധാ വിഭാഗങ്ങൾ എന്ന് പറയുമ്പോ നമ്മളുടെ വിശ്വാസത്തിനനുസരിച്ച് നമുക്ക് ഓരോ വിഭാഗങ്ങളായിട്ട് മാറും നമ്മൾ അല്ലെ. നമ്മളുടെ ഓരോരുത്തരുടെ വിശ്വാസത്തിനനുസരിച്ച് നമ്മൾക്ക് എന്താണ് പല പല വിഭാഗങ്ങളായിട്ട് നമുക്ക് തിരിക്കാനായിട്ട് സാധിക്കും. നമ്മൾ പറഞ്ഞു ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് എന്ത് വരും, നമ്മുടെ സ്വഭാവം രൂപീകരിക്കപ്പെടുന്നു പറഞ്ഞു അല്ലെ. ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് സ്വഭാവം വന്നു കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമുക്ക് എന്തും വരാം, വിശ്വാസങ്ങളും വരാം. ചിലപ്പോ നമുക്ക് ത്രിഗുണങ്ങൾ സത്വഗുണാണ് നമ്മളിൽ നിൽക്കുന്നതെങ്കിൽ ആ സത്വഗുണത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വിശ്വാസം ഉണ്ടാകാം. രജോഗുണാണെങ്കിൽ രജോഗുണത്തിന്റെ ബേസിൽ നമുക്ക് വിശ്വാസം വരാം. തമോ ഗുണാണെങ്കിൽ അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വിശ്വാസം ഉണ്ടാകും. അപ്പൊ അതിന് നമുക്ക് ഓരോ തരത്തിലുള്ള ദേവന്മാരെ അല്ലെങ്കിൽ ഭഗവാനെ ഒക്കെ നമ്മൾ ആരാധിക്കും. അപ്പൊ ഏതാണോ നമ്മളിൽ വിശ്വാസം ഉണ്ടാകുന്നത് ആ വിശ്വാസത്തിനനുസരിച്ചാണ് നമുക്ക് എന്ത് വരുന്നത്, ഇത്രയും ആരാധനകളൊക്കെ വരുന്നത്. അപ്പൊ ഇത് സ്വഭാവത്തില് പല രീതിയിൽ നമുക്ക് സംഭവിക്കാം. ആഹാരത്തിന്റെ കാര്യത്തിൽ വരും, നമുക്ക് തപസ്സിന്റെ കാര്യത്തില്, യജ്ഞങ്ങളുടെ കാര്യത്തില്, എല്ലാത്തിലും നമ്മളെ ഈ സ്വഭാവം വരും. ഇതൊക്കെ നമ്മളെ എന്താണ് ഓരോ വിഭാഗങ്ങൾ അനുസരിച്ച് നമുക്ക് പലതും നമുക്ക് വരാനായിട്ട് സാധിക്കും. ഇപ്പൊ അവിശ്വാസം ഏതാണ് നമ്മൾ നിൽക്കുന്നത്, ഇപ്പൊ സത്വഗുണാണ് നിൽക്കണമെങ്കിൽ സത്വഗുണം അനുസരിച്ചായിരിക്കും നമ്മുടെ സ്വഭാവങ്ങളും നമ്മുടെ ഭക്ഷണ രീതികള്, നമ്മുടെ ആരാധനാക്രമങ്ങള് എല്ലാതും ആ സത്വഗുണത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വരാം. അതേപോലെ തന്നെ രജോ ഗുണത്തിന്റെ അടിസ്ഥാനത്തിലും വരാം, തമോ ഗുണത്തിന്റെ അടിസ്ഥാനത്തിലും വരാം. അപ്പൊ ഓരോ വിഭാഗത്തിൽ പെട്ടവരുടെയും ഓരോരുത്തർക്കും വരുന്ന ഈ ഏത് ഗുണത്തിലാണ് നമ്മൾ നിൽക്കുന്നത് അതനുസരിച്ച് വരുന്ന ആരാധനയെ കുറിച്ചും ഭക്ഷണ രീതിയെ കുറിച്ചും പിന്നെ യജ്ഞം, ദാനം, തപസ് ഇതിങ്ങനെ ഓരോന്നിന്റെയും ആണ് നമ്മൾ ഈ അധ്യായത്തിൽ നമ്മൾ ശ്രദ്ധാവിഭാഗങ്ങൾ എന്ന് പറഞ്ഞ അധ്യായത്തിൽ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമുക്ക് അധ്യായത്തിലേക്ക് ഒരു മിനിറ്റ്.
श्री राधा गोविंद की जय, श्रील प्रभुपाद की जय। हरे कृष्णा। ओम नमो भगवते वासुदेवाय। अर्जुन उवाच ये शास्त्रविधिमुत्सृज्य यजन्ते श्रद्धयान्विताः तेषां निष्ठा तु का കൃഷ്ണ സത്തമഹോ രജസ്തമ. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളെ ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയ്ക്കനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്ത് രജോസ്തമോ ഗുണങ്ങളിൽ അവരിൽ ഏതാണ് കാണുന്നത്? അപ്പൊ അർജുനൻ ചോദിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്, ശാസ്ത്രവിധികളൊന്നും പിന്തുടരാതെ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് സ്വന്തം ഭാവനയ്ക്ക് അനുസരിച്ച് ആരാധന നടത്തുന്നവരുടെ സ്ഥിതി എന്തായിരിക്കും? സത്ത് രജോ തമോ ഗുണങ്ങളില് ഏതാണ് അവരിൽ കാണുന്നത് എന്നാണ് ഇവിടെ അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ്, ശാസ്ത്രവിധികളൊന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയ്ക്ക് അനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? അപ്പൊ അവര് ഈ പറഞ്ഞ പോലത്തെ ഏത് ഗുണത്തിലാണ് അവരില് കാണുന്നത്? സത്വ ഗുണാണോ, രജോ ഗുണാണോ, തമോ ഗുണാണോ? കാരണം അവരെങ്ങനെയാ ചെയ്യണത്? ശാസ്ത്രങ്ങളൊന്നും അനുസരിക്കാതെ സ്വന്തം ഇഷ്ടത്തിന് തന്നിഷ്ടത്തിന് ആരാധന നടത്തുന്നവരാണ് അവര്. അപ്പൊ അവരിൽ ഈ 3 ഗുണങ്ങളിൽ ഏത് ഗുണമായിരിക്കും കാണാന്നാണ് ഇവിടെ അവർക്ക് അറിയേണ്ടത്, അർജുനന് അറിയേണ്ടത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച ത്രിവിധ ഭവതി ശ്രദ്ധ ദേഹിനാം സാ സ്വഭാവജ സാത്വികീന രാജസി ചൈവ താമസി ചേതി താം ശൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ശരീരസ്ഥനായ ജീവാത്മാവിന്റെ പൂർവ ആർജിത പ്രകൃതി ഗുണങ്ങൾക്കനുസരിച്ച് അതിന്റെ വിശ്വാസം സാത്വികമോ രാജസികമോ താമസികമായി തീരുന്നു. ഇതിനെപ്പറ്റി കേൾക്കൂ. അപ്പൊ ഭഗവാൻ പറയുന്നത് എന്താണ്? ശരീരസ്ഥനായിട്ടുള്ള ജീവാത്മാവിന്റെ പൂർവ ആർജിത പ്രകൃതി ഗുണങ്ങൾക്കനുസരിച്ച് മുന്നേ തന്നെ 3 ഗുണങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ നമ്മൾ ആർജിച്ചിട്ടുണ്ടാവും, നമ്മൾ നേടിയിട്ടുണ്ടാവും. ഈ 3 ഗുണങ്ങളിൽ ഏതെങ്കിലും അനുസരിച്ച് ഓരോരുത്തരുടെ വിശ്വാസം അതെങ്ങനെയാകാം? ചിലപ്പോ സാത്വികമാകാം, ചിലപ്പോ രാജസികമാകാം, ചിലപ്പോ താമസികമാകാം എന്ന് പറയണം. അപ്പൊ ഓരോരുത്തരും ഓരോ ജീവാത്മാവും പൂർവ ആർജിത പ്രകൃതി ഗുണങ്ങൾ അനുസരിച്ച് നമ്മൾ ആദ്യമേ തന്നെ ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നമ്മൾ ബാധിക്കപ്പെട്ടിട്ടുണ്ടാവും, നമ്മൾ അതിൽ ഏതെങ്കിലും ഒന്നിനെ സ്വാധീനിച്ചിട്ടുണ്ടാവും നമ്മൾ. അതനുസരിച്ച് നമ്മുടെ വിശ്വാസം ചിലപ്പോ സാത്വികമാകാം, രാജസികമാകാം, താമസികമാകാം. അതിനെ കുറിച്ച് പറയുന്നത് കേൾക്കൂ എന്നിവിടെ ഭഗവാൻ അർജുനനോട് പറയാണ്. സ്പീഡ് കൂടുന്നുണ്ടോ? ഇല്ല. ഇപ്പൊ 3-ാമത്തെ ശ്ലോകം എന്താ പറയുന്നത്? സത്വ അനുരൂപ സർവസ്യ ശ്രദ്ധാ ഭവതി ഭാരത ശ്രദ്ധാമയോയം പുരുഷോ യോയ ശ്രദ്ധാ സ ഏവ സഹ. വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് അല്ലയോ ഭാരത ശ്രേഷ്ഠ, ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുന്നു. അപ്പൊ വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് അപ്പൊ ഓരോരുത്തരും പല പല പ്രകൃതി ഗുണങ്ങൾ 3 ഗുണങ്ങളിൽ നമ്മൾ സത്വരജസമോ ഗുണങ്ങൾ, ഈ 3 ഗുണങ്ങളില് 3 വ്യത്യസ്ത ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് ഓരോ വ്യക്തിയും എന്താണ്? ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുകയാണ് ചെയ്യണം. അപ്പൊ ഈ 3 ഗുണങ്ങളിലും സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് ഏതെങ്കിലും ഒരു ഗുണത്തിലായിരിക്കും ഒരു വ്യക്തി സ്ഥിതി ചെയ്യുന്നത്. ഈ 3 ഗുണത്തിലും ഏതിലാണോ അതിനനുസരിച്ച് ഓരോരുത്തരും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഗുണങ്ങൾക്കനുസരിച്ച് എന്ത് ചെയ്യാണ്? ജീവാത്മാക്കളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുന്നു. അപ്പൊ ഈ ഗുണത്തിനനുസരിച്ച് ഓരോരുത്തർക്കും ഓരോ ഗുണമായിരിക്കും ഉണ്ടാവുക. അപ്പൊ ഏത് ഗുണമാണോ നമ്മൾ നിൽക്കുന്നത് അതനുസരിച്ചായിരിക്കും നമ്മൾ വിശ്വാസം ഉണ്ടാക്കുന്നത്. അപ്പൊ അതനുസരിച്ച് ആ ഗുണങ്ങൾക്കനുസരിച്ച് താൻ ആർജിച്ച ആ ഗുണങ്ങൾക്കനുസരിച്ച് ഓരോ പ്രത്യേക വിശ്വാസം ഉള്ളവരായിട്ട് ആരെ പറയാണ് ഇവിടെ? ജീവാത്മാക്കളെ പറയാണ്. സാത്വിക ഗുണാണെങ്കിൽ അതിനനുസരിച്ചായിരിക്കും നമ്മുടെ വിശ്വാസം, രാജസികമാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും, താമസികമാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും. അപ്പൊ ഓരോരുത്തരിലും ഓരോ വിശ്വാസം പ്രത്യേകം നമുക്ക് ഉണ്ടാകാണ് ചെയ്യുന്നത്.
യജന്തേ സാത്വികാ ദേവാൻ യക്ഷരക്ഷാംസി രാജസഃ പ്രേതാൻ ഭൂതഗണാശ്ചാന്യേ യജന്തേ താമസാചനഃ. സാത്വികരായ ജനങ്ങൾ ദേവന്മാരെയും രാജസ സ്വഭാവികൾ അസുരന്മാരെയും തമോ ഗുണപ്രധാനികൾ ഭൂതപ്രേതാദികളെയും ആരാധിക്കുന്നു. അപ്പൊ ആരൊക്കെ ആരാധിക്കുന്നത്? സാത്വികരായിട്ടുള്ള ജനങ്ങൾ ആരെ ആരാധിക്കും? ദേവന്മാരെ ആരാധിക്കും. രാജസിക സ്വഭാവികള് അസുരന്മാരെ ആരാധിക്കും. തമോ ഗുണപ്രധാനികള് ഭൂതപ്രേതാദികളെ. അപ്പൊ 3 തരത്തിലുള്ള കാറ്റഗറിയെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. ഒന്ന് സാത്വികരായിട്ടുള്ള ജനങ്ങള്. സാത്വികരാരെയാണ് ആരാധിക്കുന്നത്? ദേവന്മാരെ ആരാധിക്കുന്നു. രാജസിക സ്വഭാവികള് അസുരന്മാരെ ആരാധിക്കും. തമോ ഗുണപ്രധാനികള് ഭൂതപ്രേതാദികളെ ആരാധിക്കും. അപ്പൊ 3 കൂട്ടരെ കുറിച്ച് പറഞ്ഞില്ലേ? സാത്വികര്, ദേവന്മാരെ, രാജസിക സ്വഭാവികൾ അസുരന്മാരെ, തമോ ഗുണപ്രധാനികള് ഭൂതപ്രേതാദികളെ ആരാധിക്കും. അപ്പൊ 3 കൂട്ടരെ കുറിച്ച് പറഞ്ഞു. അപ്പൊ ഇതില് ഭഗവാനെ ആരാധിക്കുന്നവരെ കുറിച്ച് പറയുന്നുണ്ടോ? സാത്വികന്മാര്. ഒന്നുകൂടി വായിച്ചേക്ക്. സാത്വികരെ ആരാധിക്കുന്ന പറഞ്ഞത് ദേവന്മാര്. ദേവന്മാര്. അതില് ദേവന്മാര്. സാത്വികര് ദേവന്മാരെ ആരാധിക്കുന്നു എന്നാ പറഞ്ഞത്. അപ്പൊ ഭഗവാൻ ആരാധിക്കുന്നവരാരാണ്? ഇതിലെ ആരുമില്ല. ഇതിലാരും ഇല്ല അല്ലെ? യോഗികള് ഋഷീശ്വരന്മാര്. അവര് ഭഗവാനെ ആരാധിക്കുന്ന ഋഷീശ്വരന്മാരായിരിക്കും. ഭക്തിയുത സേവനം ചെയ്യുന്നവര് ഭഗവാനെ ആരാധിക്കും. നിഷ്കാമകർമ്മം ചെയ്യുന്നവര് ഭഗവാനെ സേവിക്കും. സാത്വികരുടെ മേൽ ഉണ്ടായിരുന്നല്ലോ മാതാജി. ഹരേ കൃഷ്ണ. സാത്വികർക്ക് മേൽ വിശുദ്ധ സത്വത്തിലിരിക്കുന്നവര് അല്ലെ? സാത്വികർക്കും മേലെ വിശുദ്ധ സത്വത്തിലിരിക്കുന്നവരാണ് ആരാധിക്കുന്നത്? ഭഗവാൻ ആരാധിക്കുന്നത്. എന്താ പറഞ്ഞേ? സത്വഗുണത്തിന് മുകളിലൊരു ഗുണമുണ്ട്. നമ്മൾ പറഞ്ഞ 3 ഗുണം, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ 3ലും പെടാത്തൊരു ഗുണമുണ്ട്. അതാണ് വിശുദ്ധ സത്വഗുണം, അല്ലെങ്കിൽ വസുദേവ അവസ്ഥ എന്ന് പറയും നമ്മളതിനെ, അല്ലെങ്കിൽ വിശുദ്ധ സത്വഗുണം. ഈ 3 ഗുണങ്ങൾക്കും മുകളിലുള്ളത്. ആ ഗുണത്തിലിരിക്കുന്നവരാണ് ആരാധിക്കുന്നത്? ഭഗവാനെ ആരാധിക്കുന്നത്. വിശുദ്ധ സത്വത്തിലിരിക്കുന്നവര് ഭഗവാനെ ആരാധിക്കുന്നവരാണ്. സത്വഗുണത്തിലുള്ളവര് ദേവന്മാരെ ആരാധിക്കും. പിന്നെ രാജസിക സ്വഭാവികൾ അസുരന്മാരെ ആരാധിക്കും. തമോ ഗുണത്തിലുള്ളവര് ഭൂതപ്രേതാദികൾ ആരാധിക്കും. ഈ 3 ഗുണത്തിനും മുകളിലുള്ളത് അതാണ് വിശുദ്ധ സത്വഗുണം, അല്ലെങ്കിൽ വസുദേവാവസ്ഥ എന്ന് പറയാം നമുക്ക്. ആ വസുദേവാവസ്ഥയിൽ ഇരിക്കുന്നവർ ആരാധിക്കും? ഭഗവാനെ ആരാധിക്കും. വിശുദ്ധ സത്വത്തിലുള്ളവര് ഭഗവാനെ ആരാധിക്കും. എന്തുകൊണ്ടാണ് സാത്വികരായിട്ടുള്ളവര് ഭഗവാനെ ആരാധിക്കുന്നത്? നമുക്ക് അടുത്തതിൽ കാണുന്നുണ്ട്. എന്തുകൊണ്ടാന്നുള്ളത് മനസ്സിലാവും നമുക്ക്. ഇപ്പൊ മനസ്സിലായോ? ഭഗവാനെ ആരാധിക്കുന്നവര് വിശുദ്ധ സത്യത്തിലുള്ളവരാണ് ആരാധിക്കുന്നത്? ഭഗവാനെ ആരാധിക്കുന്നവര്. എന്തുകൊണ്ടാണ് സാത്വികര് ദേവന്മാരെയാണ് ആരാധിക്കുന്നതെന്ന് പറയാൻ കാരണം നമുക്ക് അടുത്ത ശ്ലോകങ്ങളിൽ വരുന്നുണ്ടത്. അശാസ്ത്രവിഹിതം ഘോരം തപ്യന്തേ യേ തപോജനഃ ദംഭോഹങ്കാര സംയുക്ത കാമരാഗാബലാന്വിതാഃ കർഷയന്ത ശരീരസ്ഥം ഭൂതഗ്രാമചേതസഃ മാം ചൈവാന്ത ശരീരസ്ഥം താൻ വിദ്യാസുര നിശ്ചയാൻ. കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതന്മാരായി അഹംഭാവത്തോടു കൂടി സ്വശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത തപസ്സുകൾ അനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ അസുരന്മാരാണ്. അപ്പൊ ഇവിടെ എന്താ പറയണത്? കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതരായിട്ട് നമുക്ക് കാമം എന്ന് വെച്ചാൽ എന്താണ്? ആഗ്രഹങ്ങള്. ആസക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കില് അത്യാഗ്രഹങ്ങൾ അല്ലെ? അതിഭയങ്കരമായിട്ടുള്ള ആഗ്രഹങ്ങള്. പിന്നെ അതുകൊണ്ട് പ്രേരിതരായിട്ട് അഹംഭാവത്തോടു കൂടി സ്വന്തം ശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ് അനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ ആരാണ്? അസുരന്മാരാണെന്ന് പറയും. അപ്പൊ കാമം, ആസക്തി ഇതുകൊണ്ട് പ്രേരിതരായിട്ട് അഹംഭാവത്തോടു കൂടി സ്വന്തം ശരീരത്തിനെ തന്നെ ഉപദ്രവിക്കുക, അല്ലെങ്കിൽ ആ ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ ദ്രോഹിക്കുക, അങ്ങനെ തപസ് അനുഷ്ഠിക്കുന്ന അസുരന്മാരാണെന്ന് ഇവിടെ പറയാണ്. അങ്ങനെയുള്ളവര് ആസുരിക സ്വഭാവമുള്ളവരാണെന്ന് ഭഗവാൻ പറയാണ്. ആഹാരസ്തപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയഃ യജ്ഞസ്തപസ്തഥാ ദാനം തേഷാം ഭേദാമിമം ശൃണു
മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിൽ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ചായിരിക്കും. യജ്ഞങ്ങൾ, തപസ്, ദാനം എന്നിവയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഇവയുടെ വ്യത്യാസങ്ങളെ പറ്റി കേട്ടുകൊള്ളുക. അപ്പൊ ഭക്ഷണ വിഷയത്തിലും മനുഷ്യർക്ക് എന്തുണ്ട്? ഇഷ്ടാനിഷ്ടങ്ങൾ ഉണ്ടാകും. അതെങ്ങനെ പറയണത്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ച് ഭക്ഷണ വിഷയത്തില് യജ്ഞങ്ങള്, തപസ്, ദാനം ഇതിന്റെ ഒക്കെ കാര്യത്തിൽ എന്തുണ്ടാവും? വ്യത്യാസങ്ങൾ ഉണ്ടാവും. ഭക്ഷണ വിഷയത്തിൽ മാത്രല്ല, യജ്ഞങ്ങള്, ദാനം, തപസ് ഇതിലെല്ലാം വ്യത്യാസങ്ങൾ ഉണ്ടാവും. ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്കനുസരിച്ച് ഭക്ഷണ വിഷയത്തിലും എന്തുണ്ടാവും? ഇഷ്ടാനിഷ്ടങ്ങൾ ഉണ്ടാകും. അതെന്തൊക്കെയാണ്? ആ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇനി പറയാനായിട്ട് പോകുന്നത്. അപ്പോ ഭക്ഷണ വിഷയങ്ങളെ കുറിച്ചും യജ്ഞങ്ങള്, ദാനം, തപസ് ഇത്തരം കാര്യങ്ങളില് ഈ ത്രിഗുണങ്ങളുടെ അനുസരിച്ച് മനുഷ്യരിൽ ഉണ്ടാകുന്ന വ്യത്യാസങ്ങളാണ് നമ്മൾ ഇനി കാണാനായിട്ട് പോകുന്നത്. ആയു, സത്വ, ബലാരോഗ്യം, സുഖ, പ്രീതി, വിവർധനഃ, രസ്യ, സ്നിഗ്ധ, സ്ഥിര, ഹൃദ്യ, ആഹാര, സ്വാത്വിക, പ്രിയഃ. ദീർഘായുസ്സും നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായ ആഹാരമായിരിക്കും സ്വാത്വികർ സ്വഭാവികർക്ക് ഇഷ്ടം. അപ്പൊ സ്വാത്വികർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം എങ്ങനെയാണ്? ദീർഘായുസ് നൽകുന്ന ഭക്ഷണം. ശ്രദ്ധിക്കുക, ദീർഘായുസ് നൽകുന്ന ഭക്ഷണം, നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്ന ഭക്ഷണം, ബലം നൽകുന്നത്, ശരീരത്തിന് ബലം നൽകുന്നതും ആരോഗ്യം നൽകുന്നതും സന്തുഷ്ടിയും സംതൃപ്തിയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും. സ്നിഗ്ധം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യത്തിന് കൊഴുപ്പുള്ള ഭക്ഷണം. ഇങ്ങനെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് ആരിഷ്ടപ്പെടുന്നത്? സ്വാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം. അപ്പൊ സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം എങ്ങനെയാണ്? ദീർഘായുസ് നൽകുന്നത്, നിലനിൽപ്പിനെ ശുദ്ധീകരിക്കുന്നത്, ആരോഗ്യം നൽകുന്നത്, അതായത് നമുക്ക് ശരീരത്തിന് വേണ്ട ബലം നൽകുന്നത്, പിന്നെ ആരോഗ്യം, സന്തുഷ്ടിയും സംതൃപ്തിയൊക്കെ വളർത്തുന്നതും രസവത്തായിട്ടുള്ളതും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദികരവുമായിട്ടുള്ള ആഹാരമാണ് ആരിഷ്ടപ്പെടുന്നത്? സ്വാത്വിക സ്വഭാവികള് ഇഷ്ടപ്പെടുന്നതെന്ന് പറയാം നമുക്ക്. മനസ്സിലായോ? സ്വാത്വികർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം ദീർഘായുസ് നൽകുന്നത്, നിലനിൽപ്പിനെ ശുദ്ധീകരിക്കുന്നത്, ബലം നൽകുന്നത്, ആരോഗ്യവും സന്തുഷ്ടിയും സംതൃപ്തിയൊക്കെ വളർത്തുന്നത്, രസവത്തും പ്രീതികരവും സ്നിഗ്ധവും അസാധ്യകരവുമായിട്ടുള്ള ഭക്ഷണമാണ് ആരിഷ്ടപ്പെടുന്നത്? സ്വാത്വികർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം. ഇനിയോ, കട്മള, ലവണാത്യുഷ്ണ, തീക്ഷ്ണ, രൂക്ഷ വിദാഹിനഃ, ആഹാര, രാജ്യ, സസ്യേഷ്യ, ദുഃഖ, ശോകാമയ പ്രദഃ. കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നതാണ്. അപ്പോ ഇനി രണ്ടാമത്തെ വിഭാഗം, രാജസിക സ്വഭാവത്തിലുള്ളവർ ഇഷ്ടപ്പെടുന്നത് എങ്ങനെയാണ്? കുറെ കയ്പുള്ള ഭക്ഷണങ്ങള്, പുളിപ്പുള്ളത്, ഉപ്പ്, കടുത്ത ചൂട്, എരിവ്, അതായത് നല്ല കയ്പ്, പുളിപ്പ്, ഉപ്പ് എല്ലാത്തിന്റെ എക്സ്ട്രീം ആയിട്ട് കൂടുതലുള്ളത്. കുറെ കയ്പുണ്ടാവും, പുളിപ്പുണ്ടാവും, ഉപ്പുണ്ടാവും, കടുത്ത ചൂടായിരിക്കും, എരിവുണ്ടാവും, വരൾച്ച എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രൈ ആയിട്ടുള്ള ഭക്ഷണം. ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് ആരിഷ്ടപ്പെടുന്നത്? രാജസിക സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ നമുക്ക് എന്തുണ്ടാക്കുന്നതാണ്? അസുഖങ്ങൾ വരുത്തുന്നതാണ്, ദുഃഖത്തിനും രോഗത്തിനും ഇടവെക്കുന്നതാണ്. ഇത്തരത്തിലുള്ള വളരെ എരിവുള്ളത്, വളരെ കയ്പുള്ളത്, പുളിപ്പുള്ളത്, കടുത്ത ചൂട് ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങളൊക്കെ നമുക്ക് ശരീരത്തിന് അസുഖങ്ങൾ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളാണ്. ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് ആരിഷ്ടപ്പെടുന്നത്? രാജസിക സ്വഭാവികള് ഇഷ്ടപ്പെടുന്നത്. യാതയാമം ഗതരസം ഭൂതി പരുഷിതം ചയത് ഉച്ഛിഷ്ടാമപി ചാമേധ്യം ഭോജനം താമസപ്രിയം. 3 മണിക്കൂർ മുമ്പ് പാകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. ഇപ്പൊ താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം എങ്ങനെയാണ്? 3 മണിക്കൂർ മുന്ന് പാകം ചെയ്തത്. അപ്പൊ നമ്മള് കഴിക്കാനായിട്ട് ഉണ്ടാക്കിയ ഭക്ഷണം അത് 3 മണിക്കൂർ മുന്നേ പാകം ചെയ്തതാണെങ്കിൽ അതെന്താണ്? താമസിക ഭക്ഷണാണ്. പിന്നെ സ്വാദ് നഷ്ടപ്പെട്ടത്, ദുർഗന്ധമുള്ളത്, ഉച്ഛിഷ്ടം, തൊടാൻ കൊള്ളാത്തത് ആയിട്ടുള്ള ഭക്ഷണമാണ് താമസ സ്വഭാവികള് ഇഷ്ടപ്പെടുന്നത്. അപ്പോ നമ്മളിപ്പോ 3 തരത്തിലുള്ളവരുടെ ഭക്ഷണ രീതികളെ കുറിച്ച് കണ്ടു. സാത്വികവും, രാജസികവും, താമസികവും. അപ്പോ അതില് ഫസ്റ്റത്തെ സാത്വികമായിട്ടുള്ളവരുടെ ഭക്ഷണം എങ്ങനെയാണ് പറഞ്ഞത് നമ്മള്? ദീർഘായുസ്സും നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെ സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും
ആസ്വാദ്യവുമായ അതായത് ആഹാരം. ദീർഘായുസ് നൽകുന്നതും നിലനിൽപ്പിനെ ശുദ്ധീകരിക്കുന്നതും ആരോഗ്യവും സന്തുഷ്ടിയും സന്തോഷമൊക്കെ പ്രദാനം ചെയ്യുന്നതും പ്രീതികരവും സ്നിഗ്ധവും പിന്നെന്താണ് രസവത്തും ആയിട്ടുള്ള ആഹാരങ്ങളാണ് ആര് ഇഷ്ടപ്പെടുന്നത്? സാത്വികര് ഇഷ്ടപ്പെടുന്നത് പറഞ്ഞു. ഇനി രണ്ടാമത്തെ ഗ്രൂപ്പ് ഏതാണ്? രാജസികർ എങ്ങനെയുള്ള ഭക്ഷണമാണ് ഇഷ്ടപ്പെടുന്നത്? ചൂട് വരൾച്ച രോഗത്തിനും എഴുതിയൊരുക്കലും അതായത് കുറച്ച് കയ്പുണ്ടാവും, നല്ല കയ്പുള്ള ഭക്ഷണങ്ങള്. കയ്പുള്ള ഭക്ഷണം എന്ന് വെച്ചാൽ കയ്പയ്ക്ക പാവയ്ക്കല്ല ഉദ്ദേശിക്കുന്നത്, അല്ലാത്ത കയ്പ് കയ്പ് പുളിപ്പ് ഉപ്പ്. അതായത് ഉപ്പും കയ്പും പുളിപ്പ് ഇതൊക്കെ എങ്ങനെയാണ് ഭയങ്കരമായിട്ടുണ്ടാവും, എക്സ്ട്രീം ആയിരിക്കും. അതൊക്കെ കുറെ ഉണ്ടാവും. അത്യാവശ്യത്തിന് കയ്പ്, അത്യാവശ്യത്തിന് എരിവ്, പുളിപ്പ് അതല്ല, എല്ലാതും കൂടുതലായിരിക്കും. അത്തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് ആരിഷ്ടപ്പെടുന്നത്? കുറെ എരിവുണ്ടാവും, നല്ല ചൂട്ടോടെ കഴിക്കുക. ഇതൊക്കെയാണ് രാജസിക സ്വഭാവത്തിലുള്ളവര് ഇഷ്ടപ്പെടുന്നത്. അത് നമുക്ക് എന്തുണ്ടാകുന്നതാണ്? അസുഖങ്ങൾ വരുന്നതാണ് ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങള്. പിന്നെ മൂന്നാമത്തത് താമസിക സ്വഭാവികൾ ഏത് തരത്തിലുള്ള ഭക്ഷണമാണ് ഇഷ്ടപ്പെടുന്നത്? 3 മണിക്കൂർ മുമ്പ് പാകം ചെയ്ത ചുവട് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും പ്രതിഷ്ഠിഷ്ടവും ഭക്ഷണങ്ങൾ. സ്വാഭാവികളുടെ അതായത് 3 മണിക്കൂർ മുന്നേ പാചകം ചെയ്ത ഭക്ഷണം. പിന്നെന്താ പറഞ്ഞത്? സ്വാദ് നഷ്ടപ്പെട്ടത്, ദുർഗന്ധമുള്ളത്, അതായത് കേടായ ഭക്ഷണ പദാർത്ഥങ്ങൾ. അതൊക്കെയാണ് ആരിഷ്ടപ്പെടുന്നത്? ഇഷ്ടപ്പെടുന്നത്. അവിടെ എന്താണ്? ഇപ്പൊ 3 മണിക്കൂർ മുന്നേ പാചകം ചെയ്തെന്ന് പറയുമ്പോ, പാകം ചെയ്തെന്ന് പറയുമ്പോ നമ്മൾ എല്ലാവരും ചെയ്യുന്നത് അങ്ങനെ തന്നെയല്ലേ? അപ്പൊ അവിടെ എന്താ വരുന്നത്? അതിനെന്താ നമുക്ക് മനസ്സിലാക്കേണ്ടത്? ആരോഗ്യ പ്രശ്നം ഉണ്ടാവും. ഹരികൃഷ്ണ പറഞ്ഞു. താമസന്മാരാണ് അതന്നെ. നമ്മള് 3 കൂടിയ ആൾക്കാരാണ്. അല്ല, അവിടെ 3 മണിക്കൂർ മുന്നേ പാകം ചെയ്തെന്ന് പറയുമ്പോ നമ്മളത് പറ്റില്ലല്ലോ. അയ്യ, അപ്പൊ ഇവിടെ പറഞ്ഞത് എന്താണ് അർത്ഥാക്കണത്? അതൊക്കെ ഒന്നേം കൊള്ളാത്ത നമ്മളൊക്കെ താമസന്മാരാണ്. അവരെല്ലാ ആഹാരങ്ങളും താമസിച്ച് കഴിക്കുകയും താമസിച്ച് പാകം ചെയ്യുന്ന ആഹാരങ്ങൾ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നവർ. അതായത് 3 മണിക്കൂറിന് പാകം ചെയ്യാന്ന് പറഞ്ഞാല് സാധാരണ നമ്മൾ എന്തിനാ ഭക്ഷണം കഴിക്കുന്നത്? ആരോഗ്യത്തിന് വേണ്ടിട്ടല്ലേ? അപ്പൊ രാവിലെ ഉണ്ടാക്കി വെച്ചാകുമ്പോഴത്തേക്ക് 3 മണിക്കൂറാവില്ലേ മാതാജി? എന്ത്? രാവിലെ നമ്മള് ഓഫീസിലെല്ലാം പോകുമ്പോൾ ഭക്ഷണം ഉണ്ടാക്കി ശേഷം വൈകുന്നിട്ട് കഴിക്കുമ്പോ 3 മണിക്കൂറാവില്ലേ? അപ്പൊ 3 അല്ലല്ലോ, എത്ര മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടാവും? 6 മണിക്കൂറെങ്കിലും കഴിഞ്ഞാലേ ഞങ്ങൾ കഴിക്കും. 12 മണിക്കൂർ. ഈ വ്രതങ്ങൾക്കൊക്കെ പറഞ്ഞ ഇത്രയും പഴകിയ ആഹാരം കഴിക്കല്ലെന്ന് പറയും. ശബരിമല പോകുന്നവരും ഒക്കെ ഈ 3 മണിക്കൂർ പഴകിയ ആഹാരം കഴിക്കല്ലെന്ന് പറയും. എനിക്ക് തോന്നുന്നത് അതിനകത്ത് ബാക്ടീരിയ ആകും. തണുത്തു കഴിഞ്ഞാൽ ആഹാരത്തിനകത്ത് ബാക്ടീരിയ വരും എന്നുള്ളതാണ് എന്റെ ചിന്തയിലുള്ളത്. ജീവൻ നഷ്ടപ്പെടും അല്ലെ? അതായത് നമ്മൾ സാധാരണ ഭക്ഷണം കഴിക്കുന്ന എന്തിനാണ്? നമുക്ക് എനർജി കിട്ടാൻ വേണ്ടിട്ടല്ല, ഊർജം കിട്ടാൻ വേണ്ടിട്ടല്ല നമ്മൾ കഴിക്കുന്നത്. ആ സമയം കഴിയുന്തോറും സമയത്തിന് ശരിക്കും 3 മണിക്കൂറിന് മുന്നേ നമ്മളത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഭക്ഷണത്തിന്റെ ഉപയോഗം നമുക്ക് അവിടെ നടക്കും കറക്റ്റ് ആയിട്ടുള്ള. കാരണം നമുക്ക് എനർജി കിട്ടാൻ വേണ്ടിയിട്ട്, നമുക്ക് ആ ഊർജം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. അത് കഴിഞ്ഞ് സമയം പോകും തോറും എന്താ സംഭവിക്കുക? നമുക്ക് അതിൽ നിന്ന് കിട്ടാനുള്ള ഈ ഊർജം ഉണ്ടല്ലോ, അത് കുറഞ്ഞുകൊണ്ടിരിക്കും. അതിന്റെ ഗുണം, അതിന്റെ ക്വാളിറ്റി കുറഞ്ഞുകൊണ്ടിരിക്കും. അതിന്റെ ഗുണം ന്യൂട്രീഷൻ ഘടകങ്ങൾ മാതാജി, ന്യൂട്രീഷൻ ഘടകങ്ങൾ നഷ്ടപ്പെടും. അപ്പൊ അതെന്താ സംഭവിക്കുന്നത്? അതിന്റെ ജീവൻ നഷ്ടപ്പെടുന്നു. അപ്പൊ നമുക്കത് കുറഞ്ഞുകൊണ്ടിരിക്കുമ്പോ നമ്മള് വിശപ്പ് മാറാൻ കഴിക്കണമെന്നല്ലാതെ നമുക്ക് അതിൽ നിന്ന് എന്ത് കിട്ടുന്നില്ല? ഒന്നും കിട്ടില്ല. അതാണ് അപ്പൊ അവിടെ പറഞ്ഞ ശരിക്കും. അപ്പൊ നമ്മൾ കഴിക്കേണ്ടത് എങ്ങനെയാണ്? 3 മണിക്കൂറിനുള്ളിൽ പാകം ചെയ്ത ഭക്ഷണമാണ് കഴിക്കേണ്ടത്. പക്ഷെ നമുക്ക് ചില നിവർത്തിയില്ലാത്ത സാഹചര്യങ്ങൾ കൊണ്ട് നമുക്കത് ചെയ്യാം. കാരണം നമുക്ക് ഓപ്ഷൻ ഇല്ലല്ലോ. ഇപ്പൊ രാവിലെ ജോലിക്ക് പോകുന്നവരാണ്, വൈകുന്നേരം വരുവുള്ളെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ 3 മണിക്കൂർ മുന്നെന്ന് പറയുന്നതിന്റെ റീസൺ അവിടെ അതാണ്. കാരണം നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന്റെ ഉദ്ദേശം നമുക്ക് എനർജി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ആ എനർജി കിട്ടാന്നുള്ള ഒരു സംഭവം അവിടെ നടക്കില്ല. അതാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. 3 മണിക്കൂർ എന്ന് പറയാൻ കാരണം അതാണ്. അഫലാകാംക്ഷി യജ്ഞോ വിധിദിഷ്ടോയ ഇച്യത്തെ യഷ്ടവ്യമേവേ
യതീമനാം സമാധായ സ്വാത്വികഃ. അപ്പൊ ആദ്യത്തെ നമ്മള് ഭക്ഷണ കാര്യത്തിലുള്ളത് സത്വഗുണം, രജോഗുണം, തമോ ഗുണത്തിലുള്ളവരുടെ ഭക്ഷണങ്ങളെ കുറിച്ച് നമ്മൾ കണ്ടു. ക്ലിയർ ആയില്ലേ മൂന്നും എല്ലാവർക്കും? ഇനി അടുത്തത് പറയാണ് അഫലാകാംക്ഷി ഫിർ യജ്ഞോ വിധിദിഷ്ടോയ ഇച്ഛതേ യഷ്ടവ്യമേവേതി മന സമാധായാസ സ്വാത്വികഃ. ഇനി യജ്ഞങ്ങളിൽ വെച്ച് ഫലോദ്ദേശമില്ലാതെയും സശ്രദ്ധമായും വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞം സ്വാത്വികം. ഇനി യജ്ഞങ്ങളെ കുറിച്ച് പറയാണ്. ഇപ്പൊ ആദ്യം നമ്മൾ ഭക്ഷണത്തെ കുറിച്ചാണ് കണ്ടത് അല്ലെ. ഇനി യജ്ഞത്തിനെ കുറിച്ച് പറയാണ്. യജ്ഞങ്ങളിൽ വെച്ച് എന്താണ്? ഫലം ഉദ്ദേശിക്കാതെ, ഫലം ആഗ്രഹിക്കാതെ ശ്രദ്ധയോടുകൂടി വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞമാണ് എന്ത്? സ്വാത്വികമായിട്ടുള്ള യജ്ഞം. അപ്പൊ ഫസ്റ്റത്തെ സ്വാത്വികമായിട്ടുള്ള യജ്ഞത്തെ കുറിച്ച് പറയണം. എങ്ങനെയാണ്? ഫലം ആഗ്രഹിക്കാതെ ശ്രദ്ധയോടുകൂടി വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞമാണ് സ്വാത്വികമായിട്ടുള്ള യജ്ഞം. അപ്പൊ സാത്വികമായിട്ടുള്ള യജ്ഞം എന്ന് വെച്ചാൽ എങ്ങനെയാണ്? ഫലം ഉദ്ദേശമില്ലാതെ, ഫലം ഉദ്ദേശിക്കുന്നില്ല, ശ്രദ്ധയോടുകൂടി ചെയ്യുന്നു, വേദവിധി പ്രകാരമാണ് ചെയ്യുന്നത്, കർത്തവ്യബോധത്തോടെയാണ് ചെയ്യുന്നതെങ്കിൽ അതാണ് സ്വാത്വികമായിട്ടുള്ള യജ്ഞം. അപ്പൊ എത്ര പോയിന്റ് പറഞ്ഞോടെ? സ്വാത്വികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത് ഫലം ഉദ്ദേശിക്കാതെ ശ്രദ്ധയോടുകൂടി വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടുകൂടി അനുഷ്ഠിക്കുന്നതാണ് സാത്വികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത്. അപ്പൊ സാത്വികമായിട്ടുള്ള യജ്ഞം എന്താണ് നമുക്ക് മനസ്സിലായി. നമ്മൾ അതിൽ നിന്നും ഒരിക്കലും ഫലം ആഗ്രഹിക്കുന്നില്ല, വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ ശ്രദ്ധയോടുകൂടി ചെയ്യുന്ന യജ്ഞമാണ് എന്ത്? സ്വാത്വികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത്. ഇനി അടുത്തത് അഭിസന്ധായ ഇച്ഛതേ ഭരതശ്രേഷ്ഠ തം യജ്ഞം വിധി രാജസം. ഇവിടെ എന്താ പറഞ്ഞ? ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയോ ഗർവ് കാട്ടാനായോ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം രാജസം എന്ന് പറയുക അല്ലയോ ഭാരതശ്രേഷ്ഠ. ഇവിടെ എന്താ പറഞ്ഞത്? ഭൗതികമായിട്ടുള്ള ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടി, ഭൗതികമായിട്ടുള്ള എന്തെങ്കിലും പ്രയോജനത്തിന് വേണ്ടി അല്ലെങ്കിൽ ഗർവ് കാട്ടാനായിട്ട് അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞമാണ് എന്ത്? രാജസികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത്. അതായത് നമ്മളെ ഭൗതികമായിട്ടുള്ള ഏതെങ്കിലും ആഗ്രഹങ്ങൾ നടക്കാൻ വേണ്ടിട്ട്, ഇപ്പൊ നമുക്ക് സ്വർഗപ്രാപ്തി കിട്ടാൻ വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ നമുക്ക് ഈ ഭൗതിക ലോകത്ത് കുറെ സുഖങ്ങളൊക്കെ അനുഭവിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നമ്മൾ ഈ യജ്ഞങ്ങള് നടത്തിക്കഴിഞ്ഞാല് അതെന്താണ്? അത് നമ്മൾ ഈ പറഞ്ഞ രാജസികമായിട്ടുള്ള യജ്ഞമാണ് പറയുക അതിനെ. അപ്പൊ ഭൗതികമായിട്ടുള്ള ഏതെങ്കിലും പ്രയോജനം നേടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ ഭയങ്കര ഗർവ് കാട്ടാനായിട്ട് ഞാൻ എന്തോ ചെയ്തു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടൊക്കെ അനുഷ്ഠിക്കുന്ന യജ്ഞം രാജസികമാണെന്ന് പറയാം. അപ്പൊ രണ്ടാമത്തത് രാജസികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത് ഭൗതികമായിട്ടുള്ള ഏതെങ്കിലും ലാഭത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയോജനങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഗർവ് കാട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന യജ്ഞമാണ് എന്ത്? രാജസികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത്. രാജസിക യജ്ഞം എന്ന് വെച്ചാൽ എന്താണ്? ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട്, നമ്മൾ എന്തെങ്കിലും ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ അത് നിറവേറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ അനുഷ്ഠിക്കുന്ന യജ്ഞമാണ് രാജസികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത്. ഇനി അടുത്തത് വിധിഹീനമസൃഷ്ടാന്നം മന്ത്രഹീനാമ ദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷതേ. വേദോക്ത വിധികൾ അനുസരിക്കാതെ, പ്രസാദ വിതരണം ചെയ്യാതെ, മന്ത്രോച്ചാരണം കൂടാതെ, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ, വിശ്വാസമില്ലാതെ ചെയ്യപ്പെടുന്ന യജ്ഞം തമോ ഗുണത്തിലുള്ള യജ്ഞം. അപ്പൊ മൂന്നാമത്തത് തമോ ഗുണത്തിലുള്ള യജ്ഞത്തെ കുറിച്ച് പറയണം. എന്താണ്? വേദവിധികൾ അനുസരിക്കാതെ, വേദത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം കേൾക്കാതെ, പ്രസാദ വിതരണം ചെയ്യാതെ, മന്ത്രോച്ചാരണം നടത്താതെ, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ, പിന്നെ വിശ്വാസവും ഇല്ലാണ്ട് ചെയ്യുന്ന യജ്ഞമാണ് എന്ത്? തമോ ഗുണത്തിലുള്ള യജ്ഞം. അപ്പൊ തമോ ഗുണത്തിലുള്ള യജ്ഞം എന്ന് വെച്ചാല് വേദോക്ത വിധികൾ അനുസരിക്കാതെ, പിന്നെ ചെയ്യുന്ന യജ്ഞങ്ങൾ ചെയ്തു, പക്ഷെ അതിന്റെ എന്തൊന്നും ചെയ്തില്ല? പ്രസാദം വിതരണം ചെയ്തില്ല, ഒരാൾക്കും മന്ത്രോച്ചാരണം നടത്തില്ല, പൂജാരിക്ക് ദക്ഷിണ കൊടുത്തില്ല, അത് മാത്രല്ല ഒട്ടും വിശ്വാസം ഉണ്ടായിരുന്നില്ല, മറ്റുള്ളവർ പറഞ്ഞതനുസരിച്ച് ചെയ്തു എന്നല്ലാതെ ചെയ്യുന്ന ആൾക്ക് ഒട്ടും വിശ്വാസം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ചെയ്യപ്പെടുന്ന യജ്ഞമാണ് എന്ത്? തമോ ഗുണത്തിലുള്ള യജ്ഞം എന്ന് പറയുന്നത്. അപ്പൊ നമ്മളിപ്പോ മൂന്ന് തരത്തിലുള്ള യജ്ഞങ്ങൾ കണ്ടു. സാത്വികമായിട്ടുള്ളതും പിന്നെ രാജസികമായിട്ടുള്ളതും താമസികമായിട്ടുള്ളത്. സാത്വികമായിട്ടുള്ള യജ്ഞം എങ്ങനെയാണ്? സാത്വികമായിട്ടുള്ള യജ്ഞം എങ്ങനെയാണ്? ഫലമിച്ഛിക്കാതെ ഹൃദയശുദ്ധിയോടുകൂടി
ബോധത്തോടെ മനസ്സിരുത്തി വേദവിധി പ്രകാരം വേദവിധി ചെയ്യുന്നു. പ്രകാരം ശ്രദ്ധമായും വേദവിധി പ്രകാരം അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞമാണ് സാധ്യം. കർത്തവ്യബോധത്തോടെ ചെയ്യുന്നത്. അതായത് യജ്ഞങ്ങളിൽ വെച്ച് ഫലം ആഗ്രഹിക്കാതെ ശ്രദ്ധയോടുകൂടി വേദവിധി പ്രകാരം ശാസ്ത്രങ്ങളിൽ പറയുന്ന പ്രകാരം കർത്തവ്യബോധത്തോടെ ചെയ്യുന്നതാണ് ഫസ്റ്റത്തെ പറഞ്ഞു അല്ലെ, സാത്വികമായിട്ടുള്ള യജ്ഞം. ഇനി ഈ രണ്ടാമത്തത് രാജസികമായിട്ടുള്ള ഭൗതികമായ നേട്ടങ്ങൾക്കോ ഗർഭ് കാട്ടാനോ പ്രയോജനത്തിന് വേണ്ടിയോ ഗർഭ് കാട്ടാനായോ അനുഷ്ഠിക്കപ്പെടുന്ന ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രയോജനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഗർവ് കാട്ടാൻ വേണ്ടി നടത്തുന്നത് രാജസികമായിട്ടുള്ള യജ്ഞം. മൂന്നാമത്തത് താമസികമായിട്ടുള്ള യജ്ഞം അനുസരിക്കാതെ പ്രസാദവിതരണം എന്നിവ കൂടാതെ വിശ്വാസമില്ലാതെയും ചെയ്യപ്പെടുന്ന യജ്ഞം സമോ ഗുണമുള്ളതാണ്. അപ്പൊ മൂന്നാമത്തത് വേദവിധികൾ അനുസരിക്കാതെ പ്രസാദ വിതരണം ചെയ്യാതെ മന്ത്രോച്ചാരണം നടത്താതെ പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ വിശ്വാസമില്ലാതെ നമ്മൾ യജ്ഞം ചെയ്യുകയാണെങ്കിൽ അതെന്താണ് താമസികമായിട്ടുള്ള യജ്ഞം. അപ്പൊ നമ്മളിപ്പോ ഭക്ഷണകാര്യവും കണ്ടു, യജ്ഞവും കണ്ടു അല്ലെ, മൂന്ന് കൂട്ടരുടെയും ഭക്ഷണവും യജ്ഞവും അത് നമ്മള് കണ്ടു. ഇനി അടുത്ത ശ്ലോകം ദേവദ്വിജ ഗുരു പ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യമഹിംസ ശാരീരം തപ ഉച്യതേ. പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മിക ആചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കൽ, ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരികമായ തപസ് എന്ന് പറയണു. ഇനി തപസ്സിനെ കുറിച്ചാണ് പറയുന്നത്. തപസ് ഇപ്പൊ നമ്മള് ഭക്ഷണ കാര്യങ്ങളെ കണ്ടു, അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ യജ്ഞം കണ്ടു, ഇനി മൂന്നാമത്തെ തപസ്സിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഈ തപസ് മൂന്ന് തരത്തില് തപസ്സുണ്ട്. ശാരീരിക തപസ്, മാനസിക തപസ്, വാഗ്മയ തപസ്. മൂന്ന് തരത്തില് തപസ്സുണ്ട്: ശാരീരികം, വാഗ്മയം, മാനസികം. അപ്പൊ അതില് നമ്മൾ പറയുന്നത് ഫസ്റ്റ് ശാരീരിക തപസ്സിനെ കുറിച്ച് പറയാണ്. പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മിക ആചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതരായിട്ടുള്ള വ്യക്തികൾ അവരെ ആരാധിക്കുക. ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയൊക്കെ നമുക്ക് എന്ത് പറയാം? ശാരീരിക തപസ് എന്ന് പറയാം. ഇപ്പോ ശാരീരിക തപസ് എന്ന് പറയണെങ്കില് ഭഗവാന്, പിന്നെന്താണ് ബ്രാഹ്മണന്മാര്, ആധ്യാത്മിക ആചാര്യന്മാര്, മാതാപിതാക്കള് തുടങ്ങിയവരൊക്കെ നമ്മളെക്കാളും ഉന്നതരാണ്. അവരൊക്കെ നമ്മൾ ആരാധിക്കുക, അവരൊക്കെ ആദരിക്കുക. പിന്നെന്താണ് ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ ഇതിനൊക്കെ നമുക്ക് എന്ത് പറയാം? ഏതിൽ ഉൾപ്പെടുന്നതാണ്? ശാരീരിക തപസ്സിൽ ഉൾപ്പെടുന്നതാണ് ഇതൊക്കെ. അപ്പൊ ഭഗവാനെ ആദരിക്കുക, ഭഗവാനോട് ആദരവ് കാണിക്കുക, മാതാപിതാക്കളോട്, ബ്രാഹ്മണന്മാരോട്, ആധ്യാത്മിക ആചാര്യന്മാരോടൊക്കെ നമ്മൾ ആദരവപൂർവ്വം പെരുമാറുക. പിന്നെ ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ ഇതൊക്കെ എന്തില് വരും? ഫസ്റ്റത്തെ കാറ്റഗറിയിൽ, അതായത് ശാരീരിക തപസ്സിൽ വരുന്നതാണ് ഇതെല്ലാം തന്നെ. ഈ രണ്ടാമത്തെ ശാരീരിക തപസ് കഴിഞ്ഞാല് അടുത്തത് വാക്മയ തപസ്. വാക്കുകൊണ്ടുള്ള തപസ് എന്ന് പറയുന്നത് അതെന്താണ് പറയണത്? അനുദ്യോഗകരം വാക്യം സത്യം പ്രിയാഹിതം ചയത് സ്വാധ്യാഭ്യാസനം ചൈവ വാഗ്മയം തപ ഉച്യതേ. സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണവും പതിവായുള്ള വേദമന്ത്രോച്ചാരണവുമാണ് വാഗ്മയ തപസ്. അപ്പൊ വാഗ്മയ തപസ് എന്ന് വെച്ചാൽ എന്താണ്? സത്യമായിരിക്കണം. നമ്മള് വാഗ്മയം കൊണ്ട്, അതായത് നമ്മൾ പറയുന്ന കാര്യങ്ങൾ എപ്പോഴും എന്തായിരിക്കണം? സത്യമായിരിക്കണം. നമ്മൾ സത്യം പറയാൻ പാടുള്ളൂ. അത് കേൾക്കുന്നവർക്ക് പ്രയോജനകരമാകുന്നതായിരിക്കണം, കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതായിരിക്കണം. പിന്നെ ഹിതകരമായിട്ടുള്ള സംഭാഷണവും പതിവായിട്ടുള്ള വേദമന്ത്രോച്ചാരണം എല്ലാം എന്തിൽ വരും? വാഗ്മയ തപസ്സിൽ വരും. അപ്പൊ വാഗ്മയ തപസ് എന്ന് പറഞ്ഞാല് ഒന്ന് നമ്മൾ സത്യം മാത്രം പറയാം, പിന്നെ കേൾക്കുന്നവർക്കും പ്രയോജനകരമായ ഒരു കാര്യമായിരിക്കണം, പിന്നെ ഉദ്യോഗം ഉണ്ടാക്കാത്ത അവർക്ക് ഭയങ്കര ആകാംക്ഷ ഉണ്ടാക്കാവുന്ന അങ്ങനത്തെ രീതിയിലുള്ള കാര്യങ്ങളാകരുത്. പിന്നെ അതുപോലെ തന്നെ എന്താണ്? ഹിതകരമായിട്ടുള്ള സംഭാഷണം, മറ്റുള്ളവർക്ക് പ്രയാസം ഉണ്ടാക്കാവുന്ന രീതിയിൽ സംസാരിക്കാതിരിക്കുക. ഇതൊക്കെ എന്തിൽ വരുന്നതാണ്? വാഗ്മയ. പിന്നെ മന്ത്രോച്ചാരണം, ഡെയിലിയുള്ള നാമജപം, ഇതൊക്കെ എന്താണ്? വാഗ്മയ തപസ് എന്ന് പറയാം. അപ്പൊ വാഗ്മയ തപസ് എന്ന് പറഞ്ഞാല് സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്ത സംഭാഷണം, പതിവായിട്ടുള്ള വേദമന്ത്രോച്ചാരണം ഒക്കെ എന്തിൽ വരാം? വാഗ്മയ തപസ് എന്ന് പറയാനായിട്ട് സാധിക്കും. മാതാജി, പതിവായുള്ള വേദമന്ത്രോച്ചാരണം എന്ന് പറഞ്ഞാൽ ഡൗട്ട്. നാമജപം, പതിവായിട്ടുള്ള വേദമന്ത്രോച്ചാരണം വെച്ചാൽ നാമജപം, വേദമന്ത്രോച്ചാരണം ഇതൊക്കെ നമുക്ക് എന്തിൽ വരാം? വാഗ്മയ തപസ്സില് വരുന്നതാണ്. ഇതൊക്കെ നമുക്ക് വാഗ്മയ തപസ് എന്ന് പറയാനായിട്ട് സാധിക്കും.
ഇനി മനഃപ്രസാദ സൗമ്യത്വം മൗനമാത്മാവി നിഗ്രഹ ഭാവ സംശുദ്ധിരത്യേത തപോ മാനസമുച്യത്തെ. ഇനി സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി ഇതൊക്കെ മാനസികമായ തപസ്സിൽ ഉൾപ്പെടുന്നു. ഇപ്പൊ മൂന്നാമത്തെ എന്താ പറയണത്? മാനസിക തപസ്. മാനസിക തപസ്സിലെന്ന് ഏതൊക്കെയാ വരുന്നത്? സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി ഇതൊക്കെ എന്തിൽ വരും? മാനസികമായ തപസ്സില് വരുന്നതാണ്. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി ഇതൊക്കെയാണ് ഇതിൽ വരുന്നത്, മാനസികമായിട്ടുള്ള തപസ്സിൽ വരുന്നത്. അപ്പൊ 3 തരം തപസ്സിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഒന്നാമത്തെ ശാരീരിക തപസ്, രണ്ടാമത്തെ വാഗ്മയ തപസ്, മൂന്നാമത്തെ മാനസിക തപസ്. മാനസിക തപസ് എന്ന് പറയുമ്പോ സംതൃപ്തി ഉണ്ടാവുക, സൗമ്യത, മൗനം, ആത്മസംയമനം പാലിക്കുക, സ്വഭാവശുദ്ധി ഇതൊക്കെയാണ് മാനസികമായിട്ടുള്ള തപസ്സില് വരുന്നത്. അപ്പൊ തപസ് 3 തരം ഉണ്ട്. ഏതൊക്കെയാണത് 3 തരം തപസ്സുകള്? ശാരീരിക തപസ്, ശാരീരിക തപസ്, വാഗ്മയ തപസ്, വാഗ്മയ തപസ്, മാനസിക തപസ്. ഇപ്പൊ 3 തരം തപസ്സുകളായി. ഇനി 3 തപസ്സുകളും നമ്മള് ഭഗവാന് വേണ്ടിയിട്ട് ചെയ്തു കഴിഞ്ഞാൽ, ഭൗതിക നേട്ടങ്ങൾ ആഗ്രഹിക്കാതെ ചെയ്തു കഴിഞ്ഞാൽ അതിനെ നമുക്ക് എന്ത് പറയാം? സ്വാത്വികമാണെന്ന് പറയാം. അടുത്തതില് ശ്രദ്ധയാ പരയാ തപ്തം തപസ്ത്രിവിധം നരൈഹി അഫലാകാംക്ഷിഭിർയുക്തൈ സ്വാത്വികം പരിചക്ഷതേ. ഈ വിശ്വാസത്തോടെ ഭൗതിക നേട്ടങ്ങൾ ആഗ്രഹിക്കാതെ പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ അത് സ്വാത്വികം എന്ന് പറയാം. അപ്പൊ ഇത്തരത്തിലുള്ള ഈ 3 തരം തപസ്സുകളും ആധ്യാത്മികമായിട്ടുള്ള വിശ്വാസത്തോടെ ഭൗതിക നേട്ടങ്ങളൊന്നും ആഗ്രഹിക്കാതെ ഭഗവാന് വേണ്ടി ചെയ്യുകയാണെങ്കിൽ അതിനെ നമുക്ക് എന്ത് പറയാം? സ്വാത്വികമായിട്ടുള്ളത് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഈ പറഞ്ഞ ശാരീരികമായിട്ടുള്ളതും മാനസികമായിട്ടുള്ളതും വാഗ്മയമായിട്ടുള്ള തപസ്സുകള് ഭൗതിക നേട്ടങ്ങളൊന്നും ആഗ്രഹിക്കാതെ പൂർണ്ണ വിശ്വാസത്തോടെ ഭഗവാന് വേണ്ടിയിട്ട് മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ അതെന്താണ്? സ്വാത്വികമായിട്ടുള്ള തപസ് എന്ന് പറയാനായിട്ട് സാധിക്കും. അതാണ് ഇപ്പം സാത്വികമായിട്ടുള്ള തപസ്. ഇത് ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യാം. ഭൗതിക നേട്ടങ്ങളൊന്നും ആഗ്രഹിക്കാതെ ഭഗവാന് വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ അത് സാത്വികമാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. പിന്നെന്താ പറഞ്ഞത്? സത്കാരമാന പൂജാർത്ഥം തപോദംഭേന ചൈവയത് ക്രിയതേ തദിഹ പ്രോക്തം രാജസം ചലമധ്രുവം. ബഹുമതിയും ആരാധനയും നേടാനായിട്ട് അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസികവുമാണ്, ക്ഷണികമാണ്, അനിശ്ചിതവുമാണത്. അപ്പൊ ബഹുമതി നേടാൻ വേണ്ടിയിട്ട്, ആരാധന നേടാൻ വേണ്ടിയിട്ട് അഹങ്കാരം കൊണ്ട് ചെയ്യപ്പെടുന്ന തപസ് എന്താണ്? രാജസികമായിട്ടുള്ളത്. അപ്പൊ ബഹുമതി നേടാനായിട്ട് അല്ലെങ്കിൽ അഹങ്കാരം കൊണ്ട് അല്ലെങ്കിൽ ആരാധന നേടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന തപസ് എങ്ങനെയുള്ളതാണ്? രാജസികമായിട്ടുള്ള തപസ്. അത് ക്ഷണികമായിട്ടുള്ളതും അനിശ്ചിതമായിട്ടുള്ളതും എന്താണ്? എപ്പോഴും നിലനിൽക്കുന്നതല്ല. അത് ക്ഷണികമായിരിക്കും, അനിശ്ചിതമായിരിക്കും. ഏത് തപസ്? രണ്ടാമത്തെ നമ്മൾ പറഞ്ഞ രാജസികമായിട്ടുള്ള തപസ് എന്ന് പറയുന്നത്. അപ്പൊ ബഹുമതി നേടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആരാധന പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് അഹങ്കാരം കൊണ്ട് ചെയ്യപ്പെടുന്ന തപസ്സാണ് എന്ത്? രണ്ടാമത്തെ നമ്മൾ ഈ പറഞ്ഞ രാജസികമായിട്ടുള്ള തപസ് എന്ന് പറയുന്നത്. അത് ക്ഷണികവും അനിശ്ചിതവുമായിട്ടുള്ളതാണ് എന്ന് പറയുന്നത്. അപ്പൊ തപസ് 3 തരം പറഞ്ഞു: ശാരീരികം, വാഗ്മയം, മാനസികം. ഈ 3 തരം തപസ്സും എന്താണ്? അതിൽ നിന്ന് പ്രതീക്ഷിക്കാതെ ആധ്യാത്മികമായ വിശ്വാസത്തോടെ ഭൗതിക നേട്ടങ്ങൾ ആഗ്രഹിക്കാതെ ഭഗവാന് വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ അത് സാത്വികമായിട്ടുള്ള തപസ്സാണ്. പക്ഷെ അഹങ്കാരം കൊണ്ട് ചെയ്യാണ്, ബഹുമതിയൊക്കെ നേടാൻ വേണ്ടിയിട്ട് അഹങ്കാരം കൊണ്ട് ചെയ്താൽ അത് രാജസികമായിട്ടുള്ള തപസ് എന്ന് പറയാനായിട്ട് സാധിക്കും. പിന്നെ അടുത്തത് മൂഢഗ്രാഹേണാത്മനോ യത്പീഠയാ ക്രിയതേ തപഃ പരസ്യോത്സാദനാർത്ഥം വാ തത്താമാ സമുദാഹൃതം. മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ചോ ചെയ്യുന്ന തപസ് തമോ ഗുണപ്രധാനമാണ്. ഇനി ഈ മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിക്കുക അല്ലെങ്കിൽ മറ്റുള്ളവരെ പരിക്കേൽപ്പിക്കാൻ അല്ലെങ്കിൽ മറ്റുള്ളവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ച് തപസ് അനുഷ്ഠിക്കുകയാണെങ്കിൽ അതെന്താണ്? തമോ ഗുണത്തിലുള്ള തപസ്സാണ്. അപ്പോ മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിക്കാണ്, അതല്ലെങ്കിലോ മറ്റുള്ളവരെ പരിക്കേൽപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരെ നശിപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് തപസ് ചെയ്യുകയാണെങ്കിൽ അതെന്താണ്? തമോ ഗുണത്തിലുള്ള തപസ് എന്ന് പറയാം. ഈ കുറെ അസുരന്മാരൊക്കെ തപസ് ചെയ്തിട്ടില്ലേ? ദേവന്മാരെ തോൽപ്പിക്കാനും അവരെക്കാളും ഉയർന്ന ശക്തി കിട്ടാനൊക്കെ വേണ്ടി. അതൊക്കെ ഏത് തരത്തിലുള്ള തപസ്സാണ്? തമോ ഗുണത്തിലുള്ള തപസ്സാണെന്ന് പറയാം. അപ്പൊ
അപ്പൊ മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചുകൊണ്ട് അല്ലെങ്കിൽ അന്യരെ പരിക്കേൽപ്പിച്ചുകൊണ്ട് അവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ച് ചെയ്യുന്ന തപസ്സാണ് തമോ ഗുണത്തിലുള്ള തപസ് എന്ന് പറയുന്നത്. അപ്പൊ 3 തരത്തിലുള്ള തപസ്സുകൾ നമ്മൾ കണ്ടു. സാത്വികമായിട്ടുള്ളതും, രാജസികമായിട്ടുള്ളതും, താമസികമായിട്ടുള്ളതും. ക്ലിയർ ആയി ഇതുവരെ എല്ലാവർക്കും? ഇനി അടുത്തത് ദാതവ്യാമിതി യത്ഥാനം ദീയതേനോപകാരിണേ ദേശേ കാലേ ച പാത്രേ ച തഥാനം സ്വാത്വികം സ്മൃതം. കർത്തവ്യം എന്ന ബോധത്തോടെയും പ്രതിഫലേച്ച കൂടാതെയും ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുന്ന ദാനം സാത്വികമാണ്. ഇനി ദാനത്തെ കുറിച്ച് പറയാണ്. ഇപ്പൊ നമ്മള് എന്തിനെ കുറിച്ച് കണ്ടു? നമ്മൾ ഫസ്റ്റ് ഭക്ഷണത്തെ കുറിച്ച് കണ്ടു, യജ്ഞത്തെ കുറിച്ച് കഴിഞ്ഞു, പിന്നെ അത് കഴിഞ്ഞിട്ട് തപസ്സിനെ കുറിച്ച് പറഞ്ഞു. ഇനി ദാനത്തെ കുറിച്ച് പറയാണ്. കർത്തവ്യം എന്ന ബോധത്തോടെ പ്രതിഫലേച്ഛ കൂടാതെ ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുന്ന ദാനമാണ് എന്ത്? സാത്വികമായിട്ടുള്ള ദാനം എന്ന് പറയുന്നത്. അപ്പൊ സാത്വികമായിട്ടുള്ള ദാനം എന്ന് പറയുന്നത് എന്താണ് പറയുന്നത്? ഇവിടെ ഒരു കാര്യം പറഞ്ഞത് എങ്ങനെയാണ്? ഉചിതമായ സ്ഥലത്ത് വെച്ച് പ്രതിഫലം ആഗ്രഹിക്കാതെ വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്കായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ദാനം കൊടുക്കേണ്ടത്. അതാണ് സാത്വികമായിട്ടുള്ള ദാനം എന്ന് പറയാം. അപ്പൊ ദാനം നമ്മൾ കൊടുക്കുമ്പോൾ അത് അർഹിക്കുന്ന വ്യക്തിക്കായിരിക്കണം ആ ദാനം കൊടുക്കേണ്ടത്. അപ്പൊ മാത്രം അത് എന്താവുള്ളൂ? സാത്വികമായിട്ടുള്ള ദാനം ആവുള്ളൂ. അല്ലെങ്കിൽ അതെന്താവില്ല? സാത്വികമായിട്ടുള്ള ദാനം ആവുന്നില്ല എന്നാ പറയണത് ഇവിടെ. അതായത് നമ്മൾ ദാനം കൊടുക്കുമ്പോൾ ഇപ്പൊ നമുക്കറിയാം പുണ്യസ്ഥലങ്ങളിൽ വെച്ചിട്ട് അതായത് ക്ഷേത്രങ്ങളിൽ വെച്ചിട്ട് ദാനമൊക്കെ കൊടുക്കാം. അതൊക്കെ നമുക്ക് നമുക്ക് പറയാം എന്താണ്? സാത്വികമായിട്ടുള്ള ദാനം എന്ന് പറയാം. പക്ഷെ നമ്മളിപ്പോ ഒരു എന്താ പറയുന്നത് ഇവിടെ, ദരിദ്രനായ ഒരാൾക്ക് അർഹതയില്ലാതിരിക്കിൽ ആ ദാനം ആ ദാതാവിന്റെ ആത്മീയ പുരോഗതിക്ക് സഹായകമാവില്ല. ഇപ്പൊ നമുക്കൊരു വ്യക്തിയെ കണ്ടപ്പോ അയാൾ ഭയങ്കര ദരിദ്രനാണ്, അപ്പൊ അയാളെ കണ്ടപ്പോ ഭയങ്കര പാവം തോന്നിട്ട് നമ്മൾ ആ വ്യക്തിക്ക് ദാനം കൊടുത്തു എന്ന് വിചാരിക്കും. അപ്പൊ നമുക്ക് അവരോടുള്ള അനുകമ്പ കൊണ്ട് നമ്മൾ അവർക്ക് ദാനം കൊടുക്കുകയാണെങ്കിൽ, നമ്മൾ ദാനം കൊടുക്കുന്നത് എന്തിനാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്? നമ്മൾ എന്തിനാ ദാനം കൊടുക്കുന്നത്? ആലോചിച്ച്, എന്തിനാണ് നമ്മൾ ദാനം കൊടുക്കുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ്? പുണ്യം കിട്ടാം. പുരോഗതിക്ക് വേണ്ടി. ചോദിക്കാൻ വേണ്ടി. നമുക്ക് ആത്മസംതൃപ്തി കിട്ടുമോ ദാനം കൊടുക്കുമ്പോ? ആത്മീയ പുരോഗതി കിട്ടുമോ? അതായത് നമുക്ക് പുണ്യകർമ്മങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് അല്ലെ? നമുക്ക് ആത്മീയമായിട്ടൊരു പുരോഗതി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഈ തരത്തിലുള്ള ദാനവും യജ്ഞവും തപസ്സും ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത്. പക്ഷെ നമ്മളത് ചെയ്യുമ്പോൾ നമുക്ക് ആത്മീയ പുരോഗതിക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മളിവിടെ പറഞ്ഞു, അർഹതയില്ലാത്തൊരു ദരിദ്രന് നമ്മൾ ദാനം കൊടുത്തു കഴിഞ്ഞാൽ അപ്പൊ നമുക്ക് അവിടെ എന്ത് കിട്ടുന്നില്ല? ആത്മീയമായ പുരോഗതി കിട്ടുന്നില്ല അല്ലെ? അപ്പൊ അത് സാത്വികമായിട്ടുള്ള ദാനം അല്ലാതാകാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവിടെ എടുത്തു പറയുന്നത്, ഉചിതമായ സ്ഥലത്ത് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്കായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ദാനം കൊടുക്കേണ്ടത്. അതായത് ഇപ്പൊ ഒരു വ്യക്തിക്ക് നമ്മൾ ദാനം കൊടുക്കുമ്പോ, നമ്മളിപ്പോ ഒരു വ്യക്തിക്ക് ദാനം കൊടുക്കാണ്. ആ ദാനം കൊടുത്തിട്ട് അപ്പൊ അയാള് എന്താണ്, നമ്മൾ കണ്ട ഭയങ്കര ദരിദ്രനാണ്, ഭയങ്കര കണ്ടാൽ തന്നെ പാവം തോന്നുന്ന വ്യക്തിയാണ്. അപ്പൊ നമ്മളൊരു 100 രൂപ അയാൾക്ക് കൊടുത്തു. പക്ഷെ അയാളത് നേരെ കൊണ്ട് കള്ള് ഷാപ്പിൽ പോയെന്ന് വിചാരിക്കും. പൈസ കൊണ്ട് മദ്യം മേടിക്കാനാണ് പോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തുദ്ദേശിച്ച കൊടുത്തത്? ആ വ്യക്തിക്ക് നല്ലത് ഉദ്ദേശിച്ചിട്ടില്ലേ? കാരണം ആ വ്യക്തിക്ക് ഗുണം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത് ചെയ്തത്. അപ്പൊ നമുക്കും എന്ത് കിട്ടാണ് അതിൽ നിന്ന്? നമ്മൾ പറഞ്ഞു നമുക്കും അതിന്റെ ഫലം കിട്ടാണ് ചെയ്യുക. പക്ഷെ ഇവിടെ എന്താ ആക്ഷൻ വരുന്നത്? അവിടെ നേരെ ഓപ്പോസിറ്റ് ആക്ഷൻ വരുന്നത് അല്ലെ? ആ വ്യക്തിക്ക് നമ്മൾ കൊടുത്ത പൈസ കൊണ്ട് അയാൾ എന്താ ചെയ്യുന്നത്? മദ്യമാണ് മേടിക്കുന്നത്. അപ്പൊ അവിടെ സ്വാഭാവികമായിട്ടും എന്തായിട്ട് മാറിയത്? ആ ദാനം തമോ ഗുണത്തിലുള്ള ദാനമായിട്ട് മാറിയത്. നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്തത് അല്ലെങ്കിലും അത് എന്ത് തരത്തിലുള്ള ദാനമായിട്ട് മാറിയത്? തമോ ഗുണത്തിലുള്ള ദാനമായിട്ട് മാറി. അപ്പൊ അതിന്റെ ഫലം ആരനുഭവിക്കേണ്ടതായിട്ട് വരും? നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അതുകൊണ്ടാണ് പറയുന്നത്, വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്കായിരിക്കണം നമ്മൾ ദാനം കൊടുക്കേണ്ടത്. ഇപ്പൊ ഒരാൾക്ക് വിശക്കണു എന്ന് പറഞ്ഞാൽ ഭക്ഷണം മേടിച്ച് നമുക്ക് കൊടുക്കാം. പക്ഷെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? പൈസ കൊടുക്കാൻ പാടില്ല. അത് കറക്റ്റ് ആയിട്ട് അത് ഉപയോഗിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്താതെ നമ്മൾ എന്ത് ചെയ്യരുത്? പൈസ കൊടുക്കരുത്. അല്ലെങ്കിൽ ആ ദാനം എന്തായിട്ട് മാറാം? സാത്വികമായിട്ട് നമ്മൾ ചെയ്ത പ്രവൃത്തിയായിരിക്കാം, പക്ഷെ അത്
എന്തിലേക്ക് മാറും? തമോ ഗുണത്തിലേക്ക് മാറാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അർഹിക്കുന്ന വ്യക്തിക്ക് എങ്ങനെയായിരിക്കണം കൊടുക്കേണ്ടത്? ഉചിതമായ സ്ഥലത്ത് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്കായിരിക്കണം നമ്മൾ ദാനം ചെയ്യേണ്ടതെന്ന് എടുത്തു പറയണം. അപ്പൊ നമുക്ക് ചെയ്യുമ്പോ പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? പരമാവധി നമ്മൾ ശ്രദ്ധിച്ചിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണം. എങ്കിലേ നമ്മൾ വിചാരിക്കുന്ന ഫലം നമുക്ക് കിട്ടുള്ളൂ. യത്തു പ്രത്യുപകാരാർത്ഥം ഫലമുദ്ദിശ്യ വാ പുനഃ ദീയതേ ച പരിക്ലിഷ്ടം തഥാനം രാജസംസ്കൃതം. ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം രാജസമാണ്. ഇനി രാജസികമായിട്ടുള്ള ദാനം എങ്ങനെയാണ്? നമ്മൾ ദാനം കൊടുക്കുന്നത് ഫലം ആഗ്രഹിച്ചുകൊണ്ടാണ്, പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ടാണ്, പിന്നെ പൂർണ്ണ സമ്മതമില്ലാതെ, നമുക്ക് പൂർണ്ണ സമ്മതം ഇല്ല, പക്ഷെ മറ്റുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് നമ്മൾ ആ ദാനം കൊടുക്കുന്നതെങ്കിൽ അതെന്താണ്? രാജസികമായിട്ടുള്ള ദാനമാണെന്ന് പറയാം. അപ്പൊ രണ്ടാമത്തത് രാജസികമായിട്ടുള്ള ദാനം. കാരണം ഏതെങ്കിലും ഫലം നമ്മൾ അതിന് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പ്രത്യുപകാരം പ്രതീക്ഷിക്കുന്നുണ്ട്, പൂർണ്ണ സമ്മതമില്ലാതെയാണ് ആ ദാനം നൽകുന്നതെങ്കിൽ അതെന്താണ്? രാജസികമായിട്ടുള്ള ദാനം എന്ന് പറയാം. നമുക്ക് ഇഷ്ടമില്ല, പക്ഷെ നമ്മൾ മറ്റുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങി നമ്മൾ അത് ചെയ്യുകയാണെങ്കിൽ അത് രാജസികമായിട്ടുള്ള ദാനം എന്ന് പറയാനായിട്ട് സാധിക്കും. അദ്ദേശകാല യഥാനം പാത്രേ അസത്കൃതമവജ്ഞാതം തത്താമസാമുദാഹൃതം. ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായ അവർക്ക് നൽകപ്പെടുന്ന ദാനവും ആദരം കൂടാതെ അവജ്ഞയോടെ നൽകപ്പെടുന്ന ദാനവും താമസമാണ്. ഇവിടെ മൂന്നാമത്തത് താമസികമായിട്ടുള്ള ദാനത്തെ കുറിച്ച് പറയാണ്. ഒന്ന്, ഉചിതമല്ലാത്ത കാലത്ത്, നമുക്ക് പറ്റാത്ത, ഫേവർ ആവാത്ത, ഉചിതമല്ലാത്തൊരു കാലത്ത്, അവിശുദ്ധമായ സ്ഥലത്ത്, ശുദ്ധിയില്ലാത്ത സ്ഥലത്ത് അനർഹരായ വ്യക്തികൾക്ക് നൽകപ്പെടുന്ന ദാനം, അർഹതയില്ലാത്ത വ്യക്തികൾക്ക് നൽകപ്പെടുന്ന ദാനവും, പിന്നെ രണ്ട് കാര്യം പറയുന്നുണ്ട്. പിന്നെ ആദരം കൂടാതെ, നമ്മള് ആദരവില്ലാതെ അവജ്ഞയോടുകൂടി നൽകപ്പെടുന്ന ദാനവും താമസമാണ്. അതായത് ഒന്നാമത്തെ കാറ്റഗറി എങ്ങനെ പറയണത്? ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായവർക്ക്, അർഹതയില്ലാത്തവർക്ക് ദാനം കൊടുക്കുക. അപ്പൊ എങ്ങനെയാണ്? ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അർഹതയില്ലാത്തവർക്ക് ദാനം കൊടുക്കുന്നതും, പിന്നെ ആദരവില്ലാതെ അവജ്ഞയോടുകൂടി അർഹതയുള്ളവർക്ക് നമ്മൾ ദാനം കൊടുക്കുക. മനസ്സിലായോ അവിടെ വ്യത്യാസം? ഒന്നാമത്തിൽ പറയുന്നത് എന്താണ്? ഉചിതമല്ലാത്ത കാലത്ത്, ശുദ്ധമല്ലാത്ത സ്ഥലത്ത് നമ്മൾ അർഹതയില്ലാത്തൊരു വ്യക്തിക്ക് നമ്മൾ ദാനം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ വ്യക്തിക്ക് അർഹതയില്ല, മാത്രമല്ല കൊടുക്കുന്നത് എവിടെ വെച്ചാണ്? ശുദ്ധമല്ലാത്ത സ്ഥലത്താണ്, ഉചിതമല്ലാത്ത കാലത്താണ് ദാനം കൊടുക്കുന്നത്. ആ വ്യക്തിക്കാണെങ്കിൽ അതിനുള്ള യാതൊരു യോഗ്യതയില്ല. ഒന്നാമത്തെ. രണ്ടാമത്തെ വ്യക്തിക്ക് യോഗ്യതയുണ്ട്, പക്ഷെ നമ്മൾ അവർക്ക് കൊടുക്കുന്നത് എങ്ങനെയാണ്? അവരെ റെസ്പെക്ട് ചെയ്യാതെയാണ്, അവജ്ഞയോടു കൂടിയാണ് അവർക്ക് ദാനം കൊടുക്കുന്നതെങ്കിൽ അത് നമ്മൾ എന്ത് പറയാം? താമസികം എന്ന് പറയാം. അതായത് നമ്മൾ ഈ പറഞ്ഞ ഒരു ദരിദ്രനായിട്ടുള്ള ഒരു വ്യക്തി, ആ വ്യക്തിക്ക് ഒരു തരത്തിലുള്ള അർഹതയുള്ള വ്യക്തിയല്ല, അർഹതയുള്ള വ്യക്തിയല്ല. അപ്പൊ നമ്മൾ ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമല്ലാത്ത ഒരു സ്ഥലത്ത് വെച്ച് ആ വ്യക്തിക്ക് ദാനം കൊടുത്തു കഴിഞ്ഞാൽ അത് താമസികമാണ്. അതേ സ്ഥാനത്ത് ആദരം കൂടെ കൊടുക്കേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ ബ്രാഹ്മണന്മാര്, അവർക്ക് നമ്മൾ ദാനം കൊടുക്കേണ്ടവരാണ്. അപ്പൊ ആ ബ്രാഹ്മണനെ നമ്മൾ ആദരിക്കാതെ അവജ്ഞയോട് കൂടി ആ വ്യക്തിക്ക് നമ്മൾ ദാനം കൊടുക്കുകയാണ്. അപ്പൊ എന്താണ്? ശരിക്കും അവര് ഭയങ്കര ബഹുമാനത്തോടു കൂടിയായിരിക്കണം അവർക്ക് ദാനം കൊടുക്കേണ്ടത്. പക്ഷെ നമ്മൾ അതിന് പകരം അവർക്ക് നമ്മൾ ദാനം കൊടുക്കുന്നുണ്ട്, അവരെ യാതൊരു തരത്തിലും പരിഗണിക്കാതെ. അങ്ങനെ നമ്മൾ ചെയ്യപ്പെട്ടു കഴിഞ്ഞാൽ ആ ദാനം എന്താണ്? താമസികമായിട്ടുള്ള ദാനമാണ്. ശരിക്കും നമ്മൾ ആ ഒരു ബ്രാഹ്മണന് ദാനം കൊടുക്കണം നല്ലതാണ്, പക്ഷെ നമ്മൾ ഒരിക്കലും ആ വ്യക്തിയെ ആദരിക്കാതെയാണ് നമ്മൾ ദാനം കൊടുക്കുന്നത്, അവജ്ഞയോടെയാണ് കൊടുക്കണമെങ്കിൽ അതും ഏത് തരത്തിലുള്ള ദാനമായിട്ട് മാറാണ്? താമസികമായിട്ടുള്ള ദാനം എന്ന് പറയാം അതിന്. മനസ്സിലായോ? 3 തരത്തിലുള്ള ദാനം: സാത്വികം, രാജസികം, താമസികം. ഫസ്റ്റത്തെ സാത്വികമായിട്ടുള്ള ദാനം എങ്ങനെയാണ്? കർത്തവ്യ ബോധത്തോടെയും പ്രതിഫലം കൂടാതെയും ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുന്നത്. അടുത്തത് രാജസം. ഫലം പ്രതീക്ഷിച്ചു പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം. നൽകുന്ന ദാനമാണ് രാജസികം. താമസദാനം ഉചിതമില്ലാത്ത കാലത്തും അവിശുദ്ധമായ സ്ഥലത്തും അനർഹരായവർക്കും നൽകപ്പെടുന്ന ദാനം ആദരവ് കൂടാതെ അവജ്ഞയോടെ നൽകപ്പെടുന്നത്.
മറ്റേ താമസികമായിട്ടുള്ളതാണ്. മനസ്സിലായത് എല്ലാവർക്കും ഇപ്പൊ ഇതുവരെ ഉള്ളത്? മനസ്സിലായി. ഇപ്പൊ നമ്മളിപ്പോ ഭക്ഷണം പറഞ്ഞു, തപസ് പറഞ്ഞു, യജ്ഞം പറഞ്ഞു, ദാനം പറഞ്ഞു, എല്ലാം പറഞ്ഞു നമ്മള്. ഇനി അടുത്തത് എന്താ പറയണത്? ഓം തത്സാദിതി നിർദ്ദേശോ ബ്രഹ്മണ സ്ത്രീവിധ സ്മൃതഃ ബ്രഹ്മണസ്തേന വേദാംശ്ച യജ്ഞാശ്ച വിഹിതാ പുരാ. സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം തത്സത്ത് എന്ന് പറയുന്നത്. അപ്പോ സൃഷ്ടിയുടെ ആരംഭം മുതൽക്ക് തന്നെ പരമമായ നിരപേക്ഷ തത്വത്തെ, അതായത് പരമമായ നിരപേക്ഷ തത്വം എന്ന് പറയുന്നത് ആരാണ്? ഭഗവാനെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് എന്ത്? ഓം തത്സത്ത് എന്ന് പറയുന്നത്. ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനത്തിലും ബ്രാഹ്മണർ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടു പോകുന്നു. അപ്പൊ ഈ 3 വാക്കുകള് ഓം തത്സത്ത് എന്ന് പറയുന്നത് ഭഗവാനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഭഗവാനെ പ്രതിനിധീകരിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം തത്സത് എന്ന് പറയുന്നത്. ഇത് വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണര് ഭഗവാന്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട്, ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് ഉരുവിട്ടു പോകുന്ന 3 വാക്കുകളാണ് ഏത്? ഓം തത്സത്ത് എന്ന് പറയുന്നത്. കാരണം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണത്. ഇതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ, നമ്മളിപ്പോ ഈ ചെയ്യുന്ന യജ്ഞങ്ങളും ദാനങ്ങളും തപസ്സുകളും ഇതൊക്കെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓം തത്സത്ത് എന്ന് ഉരുവിട്ട് കഴിഞ്ഞാല് അതെന്താണ്? ഭഗവാൻ അർപ്പിക്കുന്നത് കൊണ്ട്, നമ്മളത് ഭഗവാന് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ സമർപ്പിക്കുന്നത് കൊണ്ട് അതിലുള്ള തെറ്റുകളെല്ലാം ഇല്ലാതാകാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മള് എന്ത് ചെയ്യുമ്പോഴും നമ്മൾ എന്ത് ചെയ്യും? ഓം തത്സത്ത് എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കണം നമ്മൾ ചെയ്യുന്നത്. കാരണം അങ്ങനെ അത് ഭഗവാന് സമർപ്പിക്കുകയാണ്. അപ്പൊ അതിൽ എന്തെങ്കിലും നമ്മൾ അറിഞ്ഞോ അറിയാതെ എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഭഗവാന് സമർപ്പിക്കുന്നതോട് കൂടി അത് ഇല്ലാതാകാണ് ചെയ്യുന്നത്. ഭഗവാന്റെ കാരുണ്യം ലഭിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന 3 വാക്കുകളാണ് ഇത് ഓം തത്സത്ത് എന്ന് പറയുന്നത്. ഓം തത്സത്ത് എന്ന് ഭഗവാന് വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ അത് ചെയ്യുന്നത്. ഈ പറഞ്ഞ ദാനവും യജ്ഞവും തപസ്സും എല്ലാതും നമ്മൾ ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഭഗവാന് വേണ്ടിയിട്ടായിരിക്കണം ചെയ്യുന്നത്. അപ്പൊ ഭഗവാന് സമർപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം തത്സത് എന്ന് പറയുന്നത്. തസ്മാദോമിത്യുദാഹൃത്യ യജ്ഞദാനാതപാക്രിയഃ പ്രവർത്തന്തെ വിധോനോക്ത സതതം ബ്രഹ്മവാദിനാം. അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്ന വാക്കോട് കൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാനം തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികളെല്ലാം തന്നെ എന്ത് ചെയ്യും? ഭഗവാനെ പ്രാപിക്കുന്നതിന് വേണ്ടിയിട്ട് എപ്പോഴും എന്താണ്? ഓം എന്ന വാക്കോട് കൂടിയിട്ടാണ് എല്ലാം ഉച്ചരിച്ചിരിക്കുന്നത്. അപ്പൊ എല്ലാം ഉച്ചരിക്കുമ്പോ എപ്പോഴും എന്താണ്? ഭഗവാന്റെ ഓം എന്ന വാക്കോട് കൂടിയിട്ടാണ് എല്ലാതും ആരംഭിക്കുന്നത്. എപ്പോഴും ഓം എന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലാതും ആരംഭിക്കുന്നത്. യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികള് എല്ലാതും ഭഗവാന് സമർപ്പിച്ചുകൊണ്ടാണ് എല്ലാതും ആരംഭിക്കുന്നത്. താദിത്യാനഭിസന്ധായ ഫലം യജ്ഞാതപാക്രിയഃ ദാനക്രിയാശ്ച വിവിധ ക്രിയന്തെ മോക്ഷകാംക്ഷിഭിഃ. ഫലോദ്ദേശം കൂടാതെ തത്ത് എന്നുച്ചരിച്ചു കൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞവും ദാനവും തപസ്സും ഒക്കെ ചെയ്യേണ്ടത്. ഭൗതിക ബന്ധനങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. അപ്പോ എല്ലാത്തിന്റെയും ഉദ്ദേശം എന്താണ്? ഫലോദ്ദേശം കൂടാതെ, ഫലം ആഗ്രഹിക്കാതെ തത് എന്ന് ഉച്ചരിച്ചു കൊണ്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ? എല്ലാ തരത്തിലുള്ള യജ്ഞവും ദാനവും തപസ്സും ഒക്കെ ചെയ്യേണ്ടത്. കാരണം ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ എല്ലാം ഉദ്ദേശം എന്താണ്? ഈ ഭൗതിക ബന്ധനത്തിൽ നിന്നുള്ള മുക്തി. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? എല്ലാതും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? എന്ത് കാര്യം ചെയ്യുമ്പോഴും ഓം തത്സത്ത് എന്ന് ഉരുവിട്ടുകൊണ്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. സദ്ഭാവേ സാധുഭാവേ ച സദിത്യേതത് പ്രയുജ്യത്തെ പ്രശസ്തേ കർമ്മണി തഥാ സച്ഛബ്ദാപാർത്ഥയുജ്യത്തെ യജ്ഞേ തപസ്സി ദാനേ ച സ്ഥിതി സതിതി ചോച്യത്തെ കർമ്മ ചൈവ തഥർത്ഥീയം സത്യത്തേവാപി ധീയതേ. നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെയും ലക്ഷ്യം.
സത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത്ത് എന്ന് പറയും. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവർത്തികളെ പോലെ യജ്ഞദാന തപകർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യപ്പെടുന്നവയാണല്ലോ. അപ്പോൾ ഇവിടെ എന്താ പറയുന്നത്? നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവ്വം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. അപ്പൊ എല്ലാത്തിന്റെയും ലക്ഷ്യം എവിടെ? എന്താണ്? ഭഗവാനാണ്. ഭക്തിപൂർവ്വം ചെയ്യപ്പെടുന്ന എല്ലാ യജ്ഞവും ദാനവും തപസ്സും എല്ലാത്തിന്റെയും ലക്ഷ്യം ഭഗവാനാണ്. സത്ത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. സത്ത് എന്ന് പറഞ്ഞാല് ഭഗവാനെ സൂചിപ്പിക്കുന്നതാണ്. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത്ത് എന്ന് പറയും. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവർത്തികളെ പോലെ യജ്ഞദാന തപ കർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യുന്നവയാണ്. അപ്പൊ എല്ലാം നമ്മൾ ആർക്ക് വേണ്ടിയാ ചെയ്യുന്നത്? യജ്ഞവും ദാനവും തപസ്സുകളും എല്ലാം നമ്മൾ ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഭഗവാന് വേണ്ടിയിട്ട്, ഭഗവാന്റെ പ്രസാദത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്. യജ്ഞം ചെയ്യുന്നതും ദാനം ചെയ്യുന്നതും തപസ് ചെയ്യുന്നതും ഇതിനു വേണ്ടിയിട്ടാണ്, ഭഗവത് പ്രസാദത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്. അപ്പൊ ഓം തത്സത്ത് എന്ന് ഉരുവിട്ടുകൊണ്ട് വേണം, അതാണ് ഇവിടെ പറയുന്നത്. എല്ലാത്തിലും ഓം തത്സത്ത് എന്ന് ഉരുവിട്ടുകൊണ്ട് വേണം നമ്മൾ ചെയ്യാൻ. കാരണം ഭഗവാനെ ലക്ഷ്യമാക്കിയിട്ടുള്ളതാണ് നമ്മൾ ഈ ചെയ്യുന്ന യജ്ഞവും ദാനവും തപസ്സും എല്ലാം. എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവത് പ്രാപ്തിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഉരുവിട്ടുകൊണ്ടായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അശ്രദ്ധയാഹുതം ഹൃദത്വം തപസ്തപ്തം ഹൃദം ചയത് അസതിത്യുച്യതേ പാർത്ഥ നച തത്പ്രേത്യ നോ ഇഹ. പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത് എന്നറിയപ്പെടുന്നു. ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. അപ്പൊ ഭഗവാനില് പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞമായാലും ദാനമായാലും തപസ്സായാലും അതെന്താണ്? അസത്ത് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ ഭഗവാനില് പൂർണ്ണ വിശ്വാസം ഇല്ലാതെ നമ്മൾ ചെയ്യുന്നത് എല്ലാതും യജ്ഞവും ദാനവും തപസ്സും ഒക്കെ അസത്ത് എന്നാണ് അറിയപ്പെടുന്നത്. ഇത്തരം കർമ്മങ്ങൾ നമുക്ക് ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും യാതൊരു പ്രയോജനമില്ല. എത്ര നമ്മൾ ചെയ്തു എന്ന് പറഞ്ഞാലും, എത്ര നമ്മൾ യജ്ഞങ്ങൾ ചെയ്താലും ദാനം ചെയ്താലും തപസ്സുകൾ ചെയ്താലും ഭഗവാനിൽ വിശ്വാസം ഇല്ലാതെയാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നതെങ്കിൽ അതെന്താണ്? അത് നിഷ്പ്രയോജനങ്ങളാണ്. ആ ചെയ്യുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. യജ്ഞം ചെയ്താലും ദാനം ചെയ്താലും തപസ് ചെയ്താലും ഭഗവാന് പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടായിരിക്കണം, ഭഗവാനിൽ പൂർണ്ണ വിശ്വാസത്തോടെ ആയിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അതല്ലെങ്കിൽ ലോകത്തിലായാലും പരലോകത്തിലായാലും യാതൊരു പ്രയോജനവും ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദ की जय, ശ്രീല പ്രഭുപാദ് की जय, ഗുരുദേവ് की जय, നിതായ് ഗൗരപ്രമാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. ഹരേ കൃഷ്ണ. ഒന്നാമത്തെ ഭഗവാനോട് അർജുനൻ ചോദിക്കുന്ന ചോദ്യം എന്താണ്? ശാസ്ത്രവിധികളെയോ പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവന അനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്ത്? ശാസ്ത്രവിധികളൊന്നും അനുസരിക്കാതെ തന്നിഷ്ടപ്രകാരം ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്തായിരിക്കും ചോദിക്കുന്നത്. എന്താണ് അർത്ഥമാക്കുന്നത്? വിശ്വാസം. നാലാമത്തെ എന്താ പറഞ്ഞ? നാലാമത്തില് ഭാരതീയ ജനങ്ങൾ രാജസന്മാരെ തമോ ഗുണപ്രദ ഭൂതപ്രദകളെ ആരാധിക്കുന്നു. സാത്വികരായിട്ടുള്ള ജനങ്ങൾ ദേവന്മാരെ ആരാധിക്കും. രാജസിക സ്വഭാവികൾ അസുരന്മാരെയും തമോ ഗുണപ്രദ ഭൂതപ്രദാദികളെ ആരാധിക്കും. ഓരോ ഭക്ഷണശീലങ്ങള് എങ്ങനെയുള്ളതാണ് സാത്വികരുടെ ഭക്ഷണം? സാത്വിക ഗുണമുള്ളവർ ഫലം ആഗ്രഹിക്കുക ശ്രദ്ധയോടു കൂടി വേദവിധികൾ പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്ന ഭക്ഷണം ഓരോരുത്തരുടെ ഭക്ഷണങ്ങള് ഇനി പറഞ്ഞോളൂ. ആരൊക്കെയോ ഡിസ്റ്റർബ് വരുന്നത്. അപ്പൊ ഭക്ഷണം എങ്ങനെയാണ്? സ്വാത്വികര് കഴിക്കുന്ന ഭക്ഷണം എങ്ങനെയുള്ളതായിരിക്കും? ശരീരത്തിന് ഓജസ്സും തേജസ്സും പ്രദാനം ചെയ്യുന്ന, ദീർഘായുസ്സും നൽകുന്നത്, നിലനിൽപ്പിനെ തന്നെ ശുദ്ധമാക്കുന്ന ഭക്ഷണമാണ് ആര് ഇഷ്ടപ്പെടുന്നത്? സാത്വിക സ്വഭാവമുള്ളവര് ഇഷ്ടപ്പെടുന്നത് അല്ലെ?
ഉപ്പുരസം കൊടുത്ത ചൂട് പുളിപ്പ് രസം പിന്നെ കയ്പ്, പുളിപ്പ്, ഉപ്പ്, രസം രസം, കട്ട, ചൂട്, എരിവ്, വളർച്ച എന്നിവ കൂടുതലുള്ള ആഹാരപദാർത്ഥങ്ങൾ രാജസ്വഭാവികൾ ഇഷ്ടപ്പെടുന്നുണ്ട്. ഇഷ്ടപ്പെടുന്നു. താമസികര് 3 മണിക്കൂർ മുമ്പ് പാകം ചെയ്യുന്നതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും രുചിഷ്ടം തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണമാണ് താമസികർ കഴിക്കുന്നത്. ഇഷ്ടപ്പെടുന്നു. ഇനി അടുത്തത് ഓരോരുത്തരുടെ യജ്ഞത്തെ കുറിച്ച്. യജ്ഞങ്ങളിൽ ഫലോദ്ദേശമില്ലാതെയും സശ്രദ്ധമായും വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെയും അനുഷ്ഠിക്കപ്പെടുന്നതാണ് സാത്വികർ. യുടെ യജ്ഞം. അടുത്തത് രാജസികം. ഭൗതികമായിട്ടുള്ള ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടി കഴിവ് കാട്ടാൻ അനുഷ്ഠിക്കുന്ന ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന യജ്ഞമാണ് എന്ത്? രാജസികമായിട്ടുള്ളത് എന്ന് പറയാം നമുക്ക്. വേദോക്തികളെ വേദവിധികൾ അനുസരിക്കാതെ പ്രസാദം, മന്ത്രോച്ചാരണം, ദക്ഷിണ കൊടുക്കാതെ ചെയ്യപ്പെടുന്ന താമസിക വിധികൾ അനുസരിക്കാതെ പിന്നെന്താണ് ദക്ഷിണ കൊടുക്കാതെ പ്രസാദ വിതരണം ചെയ്യാതെ മന്ത്രോച്ചാരണം ചെയ്യാണ്ടൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് താമസികമായിട്ടുള്ള യജ്ഞം എന്ന് പറയാനായിട്ട് സാധിക്കും. ഇനി അടുത്തത് 3 തരത്തിലുള്ള തപസ്സുകൾ ഏതൊക്കെയാണ്? ശാരീരികം, വാഗ്മയം, മാനസിക തപസ്. മാനസികം, ശാരീരികം, വാഗ്മയം അല്ലെ 3 തപസ്. അതില് സാത്വികമായ തപസ് എന്ന് പറയുന്നത് എന്താണ്? പരമപുരുഷൻ ശാരീരിക ശാരീരിക തപസ് എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലായി നമുക്ക് ഭഗവാന്റെ ഗുരുവിനെ ഒക്കെ ആരാധിക്കാം, മാതാപിതാക്കളൊക്കെ ആദരിക്കുക, ഇതൊക്കെ ചെയ്യാം. പിന്നെ പെരുമാറ്റത്തിലെ ലാളിത്യം, ഇതൊക്കെ എന്താണ്? ശാരീരിക തപസ്സാണ്. സാത്വികമായിട്ടുള്ള തപസ് എന്ന് പറഞ്ഞാലോ? സാത്വികമായിട്ടുള്ള സംതൃപ്തി, സൗമ്യത, ആത്മസംയനം, ഭഗവാന് വേണ്ടി മാനസികവും ശാരീരികവും ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെയും പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോകുന്നത് സാത്വികം. അത് സാത്വികം എന്ന് പറയാനായിട്ട് സാധിക്കും നമുക്ക് അല്ലെ. പിന്നെ എന്താണ് സാത്വികം കഴിഞ്ഞാൽ രാജസം. ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസമാണ്. ക്ഷണികവും നിശ്ചിത്യവുമാണ്. താമസികമായിട്ടുള്ള തപസ്സോ? മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിവേർപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ച് ചെയ്യപ്പെടുന്ന തപസ് തമോഗുണത്തിലുൾപ്പെടും. താമസികമായിട്ടുള്ള തപസ് അല്ലെ. പിന്നെ ശാരീരിക തപസ് പറഞ്ഞു. വാഗ്മയ തപസ് എന്ന് വെച്ചാൽ എന്താണ്? സത്യവും സംഭാഷണം, പതിവായുള്ള ഹിതകരമായ സംഭാഷണവും പതിവായുള്ള വേദമന്ത്രോച്ചാരണവുമാണ് വാഗ്മയ തപസ്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഒരു ഡോക്ടറെ അടുത്തൊരു രോഗി ഇപ്പൊ മരിക്കും. അപ്പൊ ആ ഡോക്ടർ സത്യം പറയണം, അവിടെ എങ്ങനെ ചെയ്യേണ്ടത് ആ ഡോക്ടർ? ബന്ധുക്കളോട് സത്യം പറയാം, രോഗിയോട് പറയാൻ പറ്റത്തില്ല, റിലേറ്റീവ്സിന്റെ അടുത്ത് പറയാം സത്യം. അപ്പൊ അത് ഇപ്പൊ ഒരു ഡോക്ടർ, അപ്പൊ ആ ഡോക്ടറുടെ ഒരു പേഷ്യന്റ് ഇപ്പൊ മരിക്കും. അപ്പൊ വീട്ടിൽ കൊണ്ടുപോയിക്കോളാൻ പറയാം, അതിനൊന്നും ചെയ്യാനൊന്നുമില്ല. അപ്പൊ ആ ഡോക്ടറെ അടുത്ത് ആ രോഗി ചോദിക്കുമല്ലോ, എനിക്ക് എങ്ങനെയുണ്ട്, എന്റെ അസുഖം മാറി എന്ന് ചോദിക്കുമ്പോ ആ ഡോക്ടർ പറയും എന്റെ അസുഖം മാറി വീട്ടിൽ പോയിക്കോളാനായിട്ട് പറയും ഡോക്ടർ അടുത്ത്. അപ്പൊ അത് ഏത് തരത്തിലുള്ള തപസ്സിൽ വരും? അത് സാത്വികമായിട്ടുള്ളതിൽ. എന്തുകൊണ്ടാണ്? സത്യമായിട്ട് പറയും, സൗമ്യമായിട്ട് പറയും, നേട്ടങ്ങൾ ആഗ്രഹിക്കാതെ ഹിതകരമായിട്ട് പറയുന്നത്. എന്ത് ഹിതകരമായിട്ട് അതായത് സത്യം അവിടെ എന്താണ്? രോഗി മരിക്കുന്നുള്ളതാണ്. പക്ഷെ ഡോക്ടർ എന്താ ചെയ്തത്? നമ്മൾ പറഞ്ഞില്ല, കേൾക്കുന്നവർക്ക് ഉദ്യോഗാക്കാത്തതും ഹിതകരവുമായിട്ടുള്ള സംഭാഷണം. അതായത് ആ സമയത്ത് നമുക്ക് എന്താ വേണ്ടത്? അപ്പൊ അവിടെ നമ്മളെ സാഹചര്യത്തിനനുസരിച്ചാണ് നമ്മൾ അവിടെ പറയേണ്ടത് അല്ലെ. അപ്പൊ അപ്പോഴാണ് അത് സാത്വികമായിട്ടുള്ള തപസ്സാകുന്നത്. അതല്ലെങ്കിൽ എന്തായിട്ട് മാറുകയാണത്? അത് മാറിപ്പോയി അതിന്റെ അല്ലെ, ഇതിലേക്ക് പോകും, അത് താമസികത്തിലേക്ക് പോകും. അപ്പൊ ഡോക്ടർ അവിടെ സത്യം പറയണം, പക്ഷെ അതെങ്ങനെയായിരിക്കണം? മറ്റുള്ളവർക്ക് ദോഷം ഉണ്ടാക്കുന്ന രീതിയിലായിരിക്കണം നമ്മളവിടെ പറയുന്നത്.
പിന്നെ അടുത്തത് ഏതാ വരുന്നത്? ദാനം. ദാനത്തിനെ കുറിച്ച് പറഞ്ഞേ. സാത്വികമായിട്ടുള്ള ദാനം കർത്തവ്യബോധത്തോടെയും പ്രതിഫലം കൂടാതെ ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അറിയിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുന്നത്. ഉചിതമായ സ്ഥലത്ത് ദാനം കൊടുക്കുന്ന സാത്വികമാണ്. സാത്വികമായിട്ടുള്ള ദാനം. രാജസം ഫലം ഉദ്ദേശിക്കേണ്ട പ്രതികാരം പൂർണ്ണ സമ്മതമില്ലാതെ നൽകപ്പെടുന്നതാണ്. രാജസികം. അടുത്ത താമസികം. ഉചിതമില്ലാത്ത കാലത്തും അശുദ്ധമായ സ്ഥലത്തും നൽകപ്പെടുന്നതാണ്. ആദരം കൂടാതെ അഗ്നിയോടെ ഇനി അടുത്തത് ഓം തത്സത്ത് എന്നത് എന്തിനെ സൂചിപ്പിക്കുന്നു? വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണർ ഭഗവാന് വേണ്ടി ഉരുവിടുന്നു. നിരപേക്ഷ സത്യത്തെ, അതായത് ഭഗവാനെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് എന്ത്? ഓം തത്സത്ത് എന്ന് പറയുന്നത് കേട്ടോ. ഇനി 28ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? പരമപുരുഷന് പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെട്ട യജ്ഞവും ദാനവും തപസ്സും അസത്ത് എന്നറിയപ്പെടുന്നു. ക്ഷേത്രമായ കർമ്മങ്ങൾ ഇഹലോകത്തും പരലോകത്തും നിഷ്പ്രയോജനങ്ങളാണ്. അതെ, അതായത് ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമ്മള് വിശ്വാസം ഇല്ലാതാണ് ചെയ്യുന്നതെങ്കിൽ അതെന്താണ്? നിഷ്പ്രയോജനകരമായിരിക്കും.